രേഷ്മാതാജ അതിരുമാതാജ എന്നൊന്ന് ഹോസ്റ്റ് ആയിക്കോ. ഹരേ കൃഷ്ണ. ശരി പ്രഭുജി. ഒന്ന് ഹോസ്റ്റ് ആയിക്കോ എന്നെ. കാരണം ഞാൻ ലീവ് ചെയ്യേണ്ടി വന്നു, എൻ്റെ മൈക്കിന് എന്ത് പ്രോബ്ലം വന്നപ്പോ. ഹരേ കൃഷ്ണ പ്രഭുജി. ചെയ്തു പ്രഭുജി. ഓക്കെ, താങ്ക് യു മാഡം. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രണാമം, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയ്ക്ക് കിടക്കാം, എന്നിട്ട് ക്ലാസ്സിലേക്ക് പോവാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭാഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിയത്. കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹനരഘുനാഥാനിധം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനി താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ചകൽപതരൂപേച്ഛ കൃപാ സിന്ധ്യേവ പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. നമോ വിഷ്ണുപദേ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्ण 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 हरे हरे. हरे राम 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 हरे हरे. हरे कृष्ण. प्रभुपाद की जय, गुरुदेव की जय, आनंद गौरी वैष्णव भक्त की जय. हरे कृष्ण. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. हरे कृष्ण. हरे कृष्ण. നമ്മളിന്ന് അധ്യായം 1 13ാമത്തെ ശ്ലോകം തൊട്ടല്ലേ ഇന്ന് എടുക്കേണ്ടത്? അതെ പ്രഭുജി, അടുത്തത് 13 അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ശരിക്കും നമ്മള് എന്താ അധ്യായം 1ന്റെ പ്രത്യേകത എന്താണെന്ന് ആരെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? അധ്യായം 1 എന്താണ് കൂടുതൽ നമ്മളെ പഠിപ്പിക്കുന്നത്? ഭഗവാൻ എന്താണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്? നമ്മൾ 10-11 ശ്ലോകം കഴിഞ്ഞു, 13ാമത്തെ ശ്ലോകം വരെ നോക്കിയപ്പോ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? അതെനിക്ക് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന്റെ പേരെന്താ ശരിക്കും? അദ്ദേഹത്തിന് 2 പേരുണ്ട് ശരിക്കും. ഒന്ന് അർജുന വിഷാദ യോഗം എന്നും പറയാന്, കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈനിക നിരീക്ഷണം. അവിടെ നിന്നാണ് ശരിക്കും ആയ സൈനിക നിരീക്ഷണം എന്നൊക്കെ കണ്ട് പിന്നെ ശരിക്കും അർജുനൻ പറയണല്ല എന്നെ യുദ്ധക്കളത്തിലേക്ക് ഉണ്ട്. പിന്നെ അവിടെ നിന്നാണ് ശരിക്കും നമുക്കറിയാം ഭഗവത് ഉപദേശം സ്റ്റാർട്ട് ആവുന്നത്. ഇപ്പൊ നമ്മൾ ഈ അധ്യായത്തില് മെയിൻ ആയിട്ട് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുര്യോധനന്റെ സൈനികരെ പരിചയപ്പെടുത്തുന്നതും അവരെ സൈനികരെ തമ്മിലുള്ള മേന്മയും കുറവും പിന്നുള്ള എല്ലാവർക്കും ജസ്റ്റ് ഒരു മോറൽ ഒരു ഡ്യൂട്ടീസ് ഇങ്ങനെ ചെയ്യണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണതാണ്. എല്ലാവരും ഒന്ന് റെഡിയാക്കി കൊണ്ടിരിക്കണം ആ യുദ്ധത്തിന് വേണ്ടിയിട്ട്. അങ്ങനത്തെ കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ കാണുന്നത്. അത് രണ്ട് സൈഡിൽ നിന്നുള്ള സൈനികര് ശരിക്കും ആ യുദ്ധത്തിന് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയില്ലേ, ആ പോയിന്റിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ ശ്ലോകങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്.
ഇനി 13ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം നമുക്ക്. തഥാ സംഘശ്ച ഭേരേച്ച പണവാനക ഗോമുഖാ സഹസൈവ ഭാവ്യഹന്യതാ ശബ്ദസ്തു മുലോഹഭവത്. അതിനെ തുടർന്ന് ശംഖ്, ചെണ്ട, മദ്ദളം, കാഹളം എന്നിവയുടെ ശബ്ദമെമ്പാടും ഉയർന്നു യുദ്ധരംഗത്ത് കോലാഹലമായി. അപ്പൊ ഇതിനു മുന്നത്തെ ശ്ലോകം എന്താ പറയുന്നത്? കാരണം തസ്യ സംജയൻ ഹർഷം ഗുരുവൃദ്ധ പിതാമഹ സിംഹനാദം വിനോദശ്ച സംഗന്ധം പ്രതാപവൻ. അതായത് കുരുപിതാമഹനുമായ ഭീഷ്മര് ശരിക്കും എന്തായ ശംഖ് ഊതുമ്പോഴാണ് ശരിക്കും തുടങ്ങാണ് യുദ്ധത്തിന്റെ. കൗരവശത്ത് നിന്ന് യുദ്ധം തുടങ്ങുന്നതിൻ്റെ ആദ്യത്തെ ഇതിന് ശംഖ് ഊതാന്ന് പറയുന്നത്. അപ്പൊ ശംഖ് ഊതി തുടങ്ങുന്നതോടുകൂടി 2 വർഷത്തുനിന്നും അതിനെ തുടർന്ന് പിന്നത്തെ ശ്ലോകം എന്താ പറയുന്നത്? അതിനെ തുടർന്ന് ശംഖ്, ചെണ്ട, മദ്ദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടും ഉയർന്നു യുദ്ധരംഗത്ത് കോലാഹലമായി. അപ്പൊ യുദ്ധത്തിന്റെ സ്റ്റാർട്ടിങ് ആയി തുടങ്ങി. കാരണം എല്ലാവരും അതിലെ റെഡി പൊസിഷൻ എന്ന് പറയില്ല നമ്മള്, ആ പൊസിഷനിലേക്ക് വരുന്നതാണ്. അതിന് എല്ലാ സൈഡിൽ നിന്ന് അതിൽ പടയാളികൾ ഉണ്ടാവും. അങ്ങനെ എല്ലാവരും കൂടെ ആ ചെണ്ട, മദ്ദളം ഇതിനെ കൂടിയിട്ടുള്ള ആ യുദ്ധം സ്റ്റാർട്ടിങ് റെഡി പൊസിഷൻ എന്ന് പറഞ്ഞ പൊസിഷനിലേക്ക് മൂവ് ചെയ്യാനാണത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകം. തഥാ സൈദർഹയർ യുക്തേ മഹതി ശ്രിദ്ദേന സ്ഥിതൗ മാധവ പാണ്ഡവ ചൈവ ദിവ്യോ സംഘ പ്രദബ്ധം തുഹു. മറുവശത്ത് കൃഷ്ണാർജുനൻ വെള്ളക്കുതിര പൂട്ടിയ വൻതേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യ ശംഖുകൾ മുഴക്കി. അപ്പൊ ഇപ്പുറത്തെ സൈഡില് ആരാം? ഭീഷ്മ പിതാമഹനാണ് ശരിക്കും ശംഖ് ഊതുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ശംഖുതിയോടുകൂടി പല സൈഡിൽ നിന്നും ചെണ്ടമദ്ദളം ഇതൊക്കെ ഉള്ള ഭയങ്കര കോലാഹലങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പത്തെ സൈഡിൽ, അതായത് പാണ്ഡവരെ പക്ഷത്ത് നിന്ന് കൃഷ്ണാർജുനന്മാര് ആ വെള്ളക്കുതിര പൂട്ടുന്ന അവിടെ നിന്നും അവരുടെ ദിവ്യ ശംഖുകൾ മുഴക്കിന്നാ പറയുന്നത്. അപ്പൊ ദിവ്യശംഖുകൾ മുഴക്കണ സമയത്ത് അതിലും പ്രഭാത സ്വാമി നമുക്ക് അതിന്റെ ഭാവാർത്ഥത്തിൽ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം ഐശ്വര്യ ദേവത ലക്ഷ്മി ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ഇതാണ്. ഭാര്യനെ ഓട്ടോമാറ്റിക് ആയിട്ട് ഐശ്വര്യ ദേവത എവിടെയുണ്ടോ, കൃഷ്ണൻ എവിടെയുണ്ട് അവിടെ ഐശ്വര്യ ദേവതയുണ്ട്. അപ്പൊ ഐശ്വര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഐശ്വര്യമുള്ളിടത്തായിരിക്കും വിജയം എവിടെ ഉണ്ടാവും, അവിടെയാണ് ഐശ്വര്യം. അല്ലെങ്കിൽ ഐശ്വര്യമുള്ളിടത്താണ് ആ വിജയം ഉണ്ടാവും. അപ്പം അതാണ് പറഞ്ഞത്. ആ ശംഖുകൾക്ക് നമ്മൾ പറയുമ്പോൾ ശംഖുകൾ ഊതി എന്ന് പറയുമ്പോൾ അതിനൊരു വിജയത്തിന്റെ ഒരു മുഴക്കുണ്ട് അതിന്. അതാണ് ഇതിൽ പറയുന്നത്. അതാണ് പറഞ്ഞത് ഐശ്വര്യ ദേവത വാഴുന്നു. അത് കാരണം എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ട് അവിടെയെല്ലാം ഐശ്വര്യ ദേവത വാഴുന്നു. ഭഗവത് ദേവത ഒരിക്കലും പ്രിയതമനെ വേർപിരിയാറില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ആ വിജയം പാണ്ഡവർക്ക് തന്നെയാണെന്നാണ് ഇതിൽ കൂടെ നമുക്ക് ഈ ശ്ലോകത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം ഭഗവാൻ എവിടെയുണ്ടോ ഭഗവാനാണ് ശംഖൂതുന്നത് അല്ലെ. കൃഷ്ണാർജുനന്മാർ വെള്ളക്കുതിര പൂട്ടിയ വൻതേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ശംഖുകൾ ദിവ്യ ശംഖുകൾ മുഴക്കി. അപ്പൊ അതാണ് പോയിന്റ് പറയുന്നത്. പിന്നെ അതിൽ കൂടെ വേറൊരു കാര്യം പറഞ്ഞ അഗ്നിദേവൻ അർജുനൻ നൽകിയ രഥത്തിലാണ് സുഹൃത്തുക്കളായ കൃഷ്ണന്മാർ ഇരിക്കുന്നത്. അപ്പൊ എന്താണ് അഗ്നിദേവൻ രഥത്തിന് അങ്ങനത്തെ അത് പെട്ടെന്ന് നശിക്കില്ല, അങ്ങനത്തെ ഒരു ഏത് സൈഡിൽ യുദ്ധം ചെയ്യാം. അപ്പൊ അങ്ങനത്തെ ഇതുണ്ട്. അത് അഗ്നിദേവന്റെ കാര്യം. പിന്നെ ആ രഥത്തിന് പറയുന്നത് ആ രഥം എല്ലാ ദിക്കുകളിലും കീഴടക്കാൻ പര്യാപ്തമാണെന്ന് 3 ലോകങ്ങൾ എവിടെയും അതിന് വിജയമുള്ള. അപ്പൊ ആ രഥത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. അതുപോലെ തന്നെ ഭഗവാന് പ്രത്യേകത ഉണ്ട്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കൂടെ ആയിരിക്കും എപ്പോഴും ഐശ്വര്യ ദേവത ഉണ്ടാവുക. അപ്പൊ എന്ത് തന്നെയായാലും അവരെ സൈഡിൽ നിന്ന് വിജയം ഉറപ്പിച്ച പോലെ തന്നെയാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറയണത്. ഞാൻ ഓരോരുത്തരും ഊതുന്ന ആ ശംഖിനെ പറ്റിയാണ് അടുത്ത ശ്ലോകം പറയുന്നത്. പാഞ്ചജന്യം ഋഷികേശ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം തം തു മഹാശംഖം ഭീമകർമ്മ വൃഗോധര. ഇനി ഓരോരുത്തരെ ശംഖിനെ പറ്റിയാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി. അർജുനൻ ദേവദത്തവും കൃഷ്ണൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ നിന്ന് മുന്നിൽ നിൽക്കുന്നവനും ഭോജനപ്രിയമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖുമൂതി. അപ്പൊ ഇതില് ആ 3 തരം ശംഖിന്റെ പേരാണ് പറയുന്നത്. ഒന്ന് ഭഗവാന്റെ ശംഖിന്റെ പേരാണ് പാഞ്ചജന്യം, അർജുനന്റെ ശംഖിന്റെ പേരാണ് ദേവദത്രം, ഭീമന്റെ ശംഖിന്റെ പേരാണ് പൗണ്ഡ്രം. അപ്പൊ അവര് 3 പേരും ആ ശംഖൂതി എന്നാ പറയുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഞാനൊരു സ്ലൈഡ് നീങ്ങിപ്പോയി, അതും കൂടെ നമുക്കൊന്ന് പറഞ്ഞു വരാം. അപ്പൊ പാണ്ഡവരുടെ കഴിഞ്ഞ ശ്ലോകത്തിനോടും ഈ ശ്ലോകത്തിനോടും ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇത്. പാണ്ഡവരുടെ വിജയത്തിൻ ചിഹ്നങ്ങൾ, അതായത് പാണ്ഡവർ വിജയിക്കും എന്ന് മനസ്സിലാക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം.
ഒന്ന് അതെന്ന് വെച്ചാൽ ഭഗവാന്റെ സാന്നിധ്യം ഫുൾ ടൈം ഉണ്ട് അല്ലെ, അതിന് വ്യക്തിപരമായ സാന്നിധ്യം ഉള്ളത് കാരണം കൊണ്ട് തീർച്ചയായിട്ടും ഭഗവാൻ ആ യുദ്ധത്തിന് ചെയ്യും. കാരണം ഭഗവാന് വേറൊരു പേര് എന്ന് പറഞ്ഞാൽ ഋഷികേശൻ എന്ന് പറഞ്ഞു. അപ്പൊ ഋഷികേശൻ എന്ന് പറയുമ്പോൾ അത് നമുക്കറിയാം എല്ലാ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്നാണ് ഭഗവാൻ അറിയണം. അതിന് ഭഗവാൻ ഋഷികേശൻ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളും നിയന്ത്രിക്കുന്ന ഭഗവാനായ കാരണം കൊണ്ട് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഭഗവാന്റെ നിശ്ചിതം അനുസരിച്ചാണ്. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ ഉള്ളിടത്ത്, ഭഗവാൻ ചിന്തിക്കുന്നിടത്ത് ആ വിജയം ഉണ്ടാവുള്ളൂ. അതൊരു കാര്യം. പിന്നെ ഭാഗ്യദേവത എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കൂടെ ആയിരിക്കും എപ്പോഴും ഭാഗ്യദേവത ഉണ്ടാവും അല്ലെ. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് ഭാഗ്യദേവത എന്ന് പറഞ്ഞത് ഐശ്വര്യദേവതയാണ്. അപ്പൊ ഐശ്വര്യദേവത ഉള്ളിടത്ത് എന്തായിരിക്കും, അവിടെ ഒരിക്കലും വിജയം ഇതുണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ ഭഗവാനെ കൂടാതെ ഐശ്വര്യദേവയ്ക്ക് മാറി നിൽക്കാനും കഴിയില്ല. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് അവിടെ വിജയം ഉണ്ടാവും. അത് അടുത്ത പോയിന്റ്. പിന്നെ കുരുക്ഷേത്രം ഒരു പുണ്യസ്ഥലമാണ്. കുരുക്ഷേത്രം എന്ന് പറഞ്ഞ ഒരു പുണ്യസ്ഥലം. അപ്പൊ അവിടെ എപ്പോഴും ഒരു വിശുദ്ധ സ്ഥലത്തിന്റെ പ്രഭാവം ഉണ്ടാവും. അപ്പൊ അവിടെ ധർമ്മം മാത്രം വിജയിക്കുകയുള്ളൂ, അല്ലാതെ അധർമ്മം വാഴില്ല. അപ്പൊ അതും ഒരു വിജയത്തിന്റെ ഒരു കാരണമായിട്ടാണ് പറഞ്ഞത്. പിന്നെ അടുത്ത അർജുനന്റെ കൊടിക്കൂറിന്മേലുള്ള ഹനുമാന്റെ രൂപം. അപ്പൊ നമുക്കറിയാം, കാരണം ഹനുമാൻ രാവണ യുദ്ധത്തിൽ സഹായിച്ചു, രാമൻ വിജയം. അപ്പൊ ഹനുമാൻ ഉള്ളിടത്ത് രാമൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഭഗവാൻ തന്നെ ഉണ്ടാവും. അപ്പൊ അവിടെ വിജയം തന്നെയാണ് അതിന്റെ അർത്ഥം. പിന്നെ വിഷ്ണു ചിഹ്നം, ശംഖു വിഷ്ണുവിന്റെ ചിഹ്നമാണ്. അത് നമുക്കറിയാം. ഇപ്പൊ ശംഖ് എന്ന് പറഞ്ഞാൽ അത്ര ഇമ്പോർട്ടൻസ് ആണ്. അപ്പൊ ഓട്ടോമാറ്റിക് അതും വിജയത്തിനെ സൂചിപ്പിക്കുന്നതാണ്. പിന്നെ ദിവ്യ സംഘങ്ങള്, പിന്നെ ദുര്യോധന സമാധാനിപ്പിക്കാൻ ഭീഷ്മന്റെ ശംഖ്. അത് നമുക്ക് കഴിഞ്ഞ ഇതിൽ പറഞ്ഞല്ലോ, ഭീഷ്മര് ശരിക്കും ശംഖ് ഊതുന്നത് എന്ത് തന്നെ ദുര്യോധനൻ സമാധാനിപ്പിക്കേണ്ടി മാത്രമാണ്. പിന്നെ ഇവര് ഊതുമ്പോൾ, അർജുനന്മാർ ഊതുമ്പോൾ, അർജുനൻ പാണ്ഡവന്മാർ ഊതുമ്പോൾ ശരിക്കും സംഭവിക്കുന്ന പാണ്ഡവ സൈന്യം ശംഖ് ഊതിയപ്പോ അവരുടെ ഹൃദയം പിളർന്നെന്നാ പറയുന്നത്. അപ്പൊ എന്താ സംഭവിക്കുന്ന പറഞ്ഞത്, അവർക്കുള്ളിൽ ഒരു പേടിയുണ്ട്. നമുക്കറിയാം, ഒരു കാര്യം നാം പേടിച്ചിരിക്കുന്ന സമയത്ത് അതിനെപ്പറ്റി എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ ഒന്നും കൂടെ നമുക്ക് പേടി കൂടും. അതാണ്. അപ്പൊ അവിടെ അത് സംഭവിക്കാം, അവർക്ക് തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് അറിയാം അവർ തോൽക്കാനുള്ള സാധ്യതയുണ്ട്. അതാണ് അവരുടെ ഹൃദയം പിളർന്നെന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം. അപ്പൊ ഇതിൽ ഈ ശ്ലോകത്തില് പറയുന്നത് പാഞ്ചജന്യം, ഭഗവാന്റെ ശംഖിനെ പറ്റി. പാഞ്ചജന്യം അർജുനന്റെ ശംഖ്, ദേവദത്തം, പിന്നെ നെക്സ്റ്റ് ഭീമന്റെ ശംഖിന്റെ പേര് പൗണ്ടർ, അത് മുഴുക്കി എന്നാണ് ഇതിൽ പറയുന്നത്. പിന്നെ അടുത്തത് 16ാമത്തെ ശ്ലോകം. 16, 17, 18 ഒന്നിച്ചുള്ള ശ്ലോകങ്ങളാണിത്. അനന്തം വിജയം രാജ കുന്തിപുത്ര യുധിഷ്ഠിര നകുല സഹദേവശ്ച സഘോഷ്മണി പുഷ്പഗൗ കാശിശ്ച പരമേശശ്ച ശിഖണ്ഡിച്ച മഹാരഥ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്വികശ്ച പരാജിത ദ്രുപദശ്ച ദ്രൗപദേയശ്ച സർവസ്യ പൃഥിവി വിപദേ സൗഭദ്രശ്ച മഹാബാഹോ ശങ്കന്തം തു പൃഥക്. അടുത്തിൽ 17, 16 തൊട്ട് 18 ശ്ലോകങ്ങളിൽ പറയുന്നത് കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖ് ഊതി. അപ്പൊ നമ്മൾ കുന്തിപുത്രനായ യുധിഷ്ഠിരന്റെ ശംഖിന്റെ പേരാണ് അനന്ത വിജയം. നകുല സഹദേവന്മാർ സഘോഷമണി പുഷ്പങ്ങൾ സഘോഷമണി, അങ്ങനെ 2 തരം ശംഖുകളാണ് നകുലിന്റെക്കലും സഹദേവന്റെക്കലുള്ള, അത് ഊതി. പിന്നെ വില്ലാളി വീരനായ കാശി രാജാവ് മഹാരഥനായ ശിഖണ്ഡിയും ദൃഷ്ടിദ്യുമ്നൻ വിരാടൻ തോൽവി പിണയാത്ത സാത്വികി ദ്രുപദൻ ദ്രൗപദി പുത്രമ മഹാബായു സുഭദ്രാപുത്രം എന്നിവരും ശംഖനാഥം മുഴക്കി. അപ്പൊ അവിടെ നിന്ന് ഭീഷ്മര് ശംഖനാഥം മുഴക്കിയപ്പോ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇവരെല്ലാവരും അർജുനനും അതേപോലെ തന്നെ നകുലനും സഹദേവനും അതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വില്ലാളി വീരന്മാരായിട്ടുള്ള എല്ലാ രാജാക്കന്മാരും, അതില് സുഭദ്രാപുത്രൻ, അതായത് അഭിമന്യു, സുഭദ്രാപുത്രൻ, ഇവരെല്ലാവരും അവരവരെ ശംഖുകൾ ഊതി എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവര് ശംഖുകൾ കറക്റ്റായിട്ട് പേര് അടക്കം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. കാരണം കുന്തിപുത്രൻ, അതായത് കുന്തിപുത്രൻ യുധിഷ്ഠിരന്റെ ശംഖിന്റെ പേരാണ് അനന്ത വിജയം. അതേപോലെ തന്നെ നകുലൻ സഹദേവൻ അവരുടെ ശംഖിന്റെ പേരാണ് സുഘോഷ്മണി പുഷ്പങ്ങൾ. അത് 2 തരം അവരെ ശംഖുകളാണ് പറ്റിയാണ് ഇതിൽ പറയുന്നത്. അപ്പൊ 2 സൈഡിൽ നിന്നും ആ യുദ്ധം തുടങ്ങേണ്ടിയിട്ടുള്ള ഒരു ഇൻഡിക്കേഷൻ കൊടുക്കാന്ന് പറയില്ലേ, അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ഇതിൽ പറഞ്ഞ പാണ്ഡുപുത്രന്മാരെ വഞ്ചിച്ച് തന്റെ മക്കളെ രാജ്യസിംഹാസനത്തിൽ വഴിക്കാനുള്ള ഈ ദുഷ്ടമായ ശ്രമം നല്ലതിനല്ലെന്ന് സഞ്ജയൻ നയപൂർവ്വം ധൃതരാഷ്ട്രം അറിയിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ശരിക്കും നമുക്കറിയാം പാണ്ഡവരെ പറ്റിച്ചിട്ടാണ് ശരിക്കും ദുര്യോധനാദികൾ അല്ലെങ്കിൽ
അവരെ രാജ്യം കീഴടക്കാനുള്ള പ്രവണത. അപ്പൊ അത് ശരിയല്ല, ധർമ്മത്തിന് ശരിയല്ല. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് ഇത്തരം വലിയ, അതായത് ഭഗവാൻ എവിടെയുണ്ടോ അവിടെ വിജയം തന്നെയായിരിക്കും. അത് ഇൻഡയറക്റ്റ് ആയിട്ട് ശരിക്കും തന്നെ സഞ്ജയൻ ധൃതരാഷ്ട്രരോട് സൂചിപ്പിക്കണം കൂടിയാണ് ഈ ശ്ലോകത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം ഭഗവാൻ എവിടെയുണ്ടോ അവിടെ വിജയം തന്നെയായിരിക്കും എന്നാണ് ഇതിൽ പറയുന്നത്. അടുത്ത ശ്ലോകം. സഘോഷോ ദ്രാഷ്ടരാഷ്ട്രാണാം ഹൃദയാനി വൃതാരയതി നഭശ്ച പൃഥ്വീം ചൈവ തുമൂലഭിനുദ്ധായൻ. വിവിധ ശങ്കൽ ഉയർന്ന ഈ നാദഘോഷം ഭൂമിയിലെ അന്തരീക്ഷത്തിലും മാറ്റുള്ളി കൊണ്ട് ധൃതരാഷ്ട്രപുത്രന്മാരെ ഹൃദയം പിളർക്കുകയായി. അപ്പൊ അത് കുറച്ചു നേരത്തെ അതിനെല്ലാം കൂടെ ഒന്നിച്ചുള്ള സ്ലൈഡായിരുന്നു. അപ്പൊ ഇതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനത്തെ എല്ലാ വശത്തു നിന്നുള്ള ശംഖിന്റെ ശബ്ദം എല്ലായിടത്തും, അത് അന്തരീക്ഷത്തിൽ മാറ്റല് കൊണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാ സൈഡിൽ നിന്നും അത്ര ശംഖനാദം കേട്ടപ്പോ എല്ലാവരുടെ അന്തരീക്ഷമൊക്കെ അങ്ങനെ മാറ്റല് കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കേ. അപ്പൊ അത് ഞാൻ പറഞ്ഞു, ധൃതരാഷ്ട്രന്മാരുടെ ഹൃദയം പിളർക്കാനുള്ള അവർക്ക് തോന്നാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അവര് വിജയിക്കില്ല എന്നുള്ള ഉള്ളിന്റെ ഒരു പേടി അവർക്കുണ്ട്, അല്ലെ? നമ്മളൊരു കാര്യം തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന്റെ പേടി എപ്പോഴും നിലനിൽക്കും. അത് തന്നെയാണ് അവര് വിജയിക്കില്ല. അതാണ് അവർക്ക് കൂടുതൽ അവരെ ഹൃദയം പിളർക്കുന്ന പോലെ അവർക്ക് തോന്നിയിരുന്ന. അടുത്ത ശ്ലോകം. ഓക്കെ, ഇത് നമുക്കറിയാം. ഓക്കെ, നെക്സ്റ്റ് 20ാമത്തെ ശ്ലോകം. അതാ വ്യവസ്ഥിതാം ദൃഷ്ട രാഷ്ട്രരാഷ്ട്രാൻ കബിദ്വിജ പ്രവർത്തെ ശാസ്ത്ര സംവാദേ ധനുരുദ്യമി പാണ്ഡവ ഋഷികേശം തഥാ വാക്യമിതാമഹ മഹീപദേ. അല്ലേ രാജാവേ, പിന്നെ പാണ്ഡുപുത്രരായ അർജുനൻ ഹനുമാൻ കൊടിയാളയാളമുള്ള തേരിൽ ഇരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി. മറുവശത്ത് അണിനിരുന്ന കൗരവശത്ത് നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അടുത്തത് ഇതേപോലെ തന്നെ ഹനുമാൻ കൊടിയാടയാളമുള്ള തേരില്ല. അപ്പൊ അതൊക്കെ വിജയത്തിന്റെ ലക്ഷണം. അതാണ് ഈ ശ്ലോകങ്ങളിലൊക്കെ ഒരേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. ഹനുമാൻ കൊടിയാടയാളം, അല്ലെങ്കിൽ നമുക്ക് സാധാരണ രീതിയിൽ പറഞ്ഞാൽ മതി, തേരിലിരുന്ന് പറഞ്ഞാൽ മതി. പക്ഷെ ഹനുമാൻ കൊടിയാടയാളം എന്ന് പറയുമ്പോൾ അതിനർത്ഥം അത് വിജയിച്ച യുദ്ധം തന്നെയാണ്. അപ്പൊ അതാണ് അതിന് പറഞ്ഞു. അങ്ങനെ മറുവശത്തിരുന്ന് കൗരവശത്തെ നോക്കി കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി യുദ്ധത്തിന്റെ പോയിന്റിലേക്കാണ് പോണത്. ഹനുമാൻ, അപ്പൊ അത് നമുക്ക് പറഞ്ഞത് നമ്മൾ മുന്നേ പറഞ്ഞത് എന്താണ്? കാരണം രാമരാമായണ യുദ്ധത്തിൽ ഹനുമാനുള്ളത് കാരണം കൊണ്ട് ഇത് വിജയിച്ചു. രാമരാമായണ യുദ്ധം വിജയിക്കുന്നതൊക്കെയാണ്. അപ്പൊ ഹനുമാൻ എവിടെയുണ്ട് അവിടെ വിജയമുണ്ട്, അല്ലെങ്കിൽ രാമൻ എവിടെയുണ്ട് അവിടെ എപ്പോഴും ഹനുമാൻ ഉണ്ടാവും സഹായിക്കാൻ. അപ്പൊ അത് എപ്പോഴും വിജയത്തിലെ കലാശിച്ചിട്ടുള്ളൂ. അതാണ് അതിൽ ഈ ശ്ലോകത്തിൽ കൂടെ ഉള്ള മീനിങ്. അപ്പൊ ഭഗവാൻ ഇതിൽ പറയണത്, ഈ പറയുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇനി അർജുനൻ പറയണാണ്. അർജുനൻ ഉവാച സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപിതമേ അച്യുതായ ദേവൻ നിരീക്ഷേഹം യോധകാമൻ അവസ്ഥിതാൻ കൈർമയ്യ സഹയോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ. അച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങളെ മധ്യത്തിലെ എന്റെ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ ഇതിൽ പറയണത് ശരി, ഇപ്പൊ യുദ്ധം രണ്ടുപേരും റെഡി ആയിട്ട് കഴിഞ്ഞു. അപ്പൊ അർജുനൻ പറഞ്ഞു എന്നെ ഈ യുദ്ധക്കളത്തിന്റെ നടുക്കിലേക്ക് കൊണ്ടുപോകാ അച്യുത, എനിക്ക് ആരൊക്കെയാണ് വന്നിട്ടുള്ളതെന്നൊന്ന് കാണാൻ വേണ്ടി. അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഇവിടെ തൊട്ടാണ് പ്രശ്നങ്ങൾ സ്റ്റാർട്ടാണ്, നമുക്കറിയാവുന്നതാണ്. പിന്നെയാണ് അർജുനൻ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ ഓരോരോ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു വരുന്നത്. പറഞ്ഞെന്ന് വെച്ചാൽ അച്യുത എന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം അച്യുതി ഭഗവാൻ ഒരിക്കലും തെറ്റ് സംഭവിക്കില്ല. അതാണ് അച്യുത എന്നുള്ള പേര് തന്നെ അതിനോട് ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അത് തന്നെ. പിന്നെ തന്റെ ഭക്തന്റെ സാരഥിയാൻ സമ്മതിച്ചുകൊണ്ട് കൃഷ്ണനെ സമുന്നതിക്ക് മറ്റൊന്ന് സംഭവിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാൻ അർജുനന്റെ സാരഥിയാണ്. കാരണം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭക്തന് വേണ്ടി ഭഗവാൻ എന്തും ചെയ്യും. അതിന്റെ ഒരു മീനിങ് കൂടിയാണ്. ഭഗവാൻ സാരഥിയായിട്ടാണ് നിൽക്കുന്നത് ശരിക്കും. അപ്പൊ അതാണ് ഒരു ഭക്തനില് ഭഗവാന്റെ കരുണ എന്ന് പറഞ്ഞു. ഭക്തന് വേണ്ടി ഭഗവാന്റെ ധർമ്മം അടക്കം തെറ്റിക്കും. അതാണത്. പിന്നെ സർവേന്ദ്രിയം. പിന്നെ ഓക്കെ, അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. അതാണ് ഇതിൽ പറഞ്ഞത്. ഭക്തന്മാരുടെ ആചാപിക്കുന്നതിലെ ശുദ്ധ ഭക്തരുടെ ആജ്ഞകൾ നിറവേറ്റുന്നതിലാണ് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുന്നത്. അതാണ് ഭഗവാൻ എപ്പോഴും ഭക്തന്മാരെന്ത് പറയും, ഭക്തന്മാരോട് ആജ്ഞാപിക്കുന്നതിനേക്കാൾ ശുദ്ധ ഭക്തരുടെ ആജ്ഞകൾ നിറവേറ്റുന്നതിലാണ് കൂടുതൽ സന്തോഷിക്കുന്നത്. അതാണ് ഭഗവാൻ എന്ന് പറഞ്ഞത് നമുക്ക് ഭക്തന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കും. അപ്പൊ അതിന് പറഞ്ഞ ഭക്തന്റെ മനസ്സിലാണ് ഭഗവാൻ ഇരിക്കുന്നത് എന്ന് പറയുന്നത്. അതാണ് ഈ പോയിന്റിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതാണ് സാരഥിയായിട്ട്, ഭക്തസാരഥിയായിട്ട് ഭഗവാൻ നിൽക്കുന്നത്.
21ാമത്തെ ശ്ലോകം. യോത്സ്യമാനെന്ന വേഷേഹം ഏതോ എത്ര സമാഗതാരാഷ്ട്രസ്യ ദുർബുദ്ധേർ യുദ്ധോ പ്രിയ ചികീർഷവ. ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കുന്ന യുദ്ധത്തിനൊരുങ്ങി വന്നവരെ ഞാൻ കാണട്ടെ. അപ്പൊ അർജുനൻ പറഞ്ഞാണ് ഇങ്ങനെ ദുർബുദ്ധികൾ. അത് ശരിക്കും അറിയാം. കാരണം ഈ യുദ്ധത്തില് അർജുനൻ പാണ്ഡവർ തന്നെ ജയിക്കുന്ന ശരിക്കും അർജുനന് അറിയാവുന്നതാണ്. കാരണം ഒന്നാമത്തെ ഫസ്റ്റ് കാരണം നമുക്കറിയാം ഭഗവാനുള്ളത്, ഭഗവാൻ അതീന്ദ്രിയാണെന്ന്. അപ്പൊ അത് അർജുനനായിട്ട് കറക്റ്റ് ആയിട്ട് അറിയാം. അത് കാരണം യുദ്ധത്തിൽ എന്ത് വന്നാലും ആരെത്ര പ്രബലരാണ് ഓപ്പോസിറ്റിൽ ഉണ്ടെങ്കിലും യുദ്ധം ജയിക്കുന്ന അറിയാം. അതാണ് പറഞ്ഞത് ആ ദുർബുദ്ധികൾ എന്ന് അർജുനൻ പറയും. ദുർബുദ്ധികളെ അതായത് ധൃതരാഷ്ട്രപുത്രന്മാരെ സന്തോഷിപ്പിക്കാന്നുള്ള കാര്യം മാത്രമേ അവർക്ക് ഉണ്ടാവുള്ളൂ. അതിനുവേണ്ടി പുറപ്പെട്ടിരിക്കണം. അവരെ മരണം നിശ്ചയമാണ്. അപ്പൊ ഞാൻ അങ്ങനത്തെ വന്നിട്ടുള്ള വ്യക്തികളെ ഞാനൊന്ന് കാണട്ടെ എന്നാണ് പറയുന്നത്. പിന്നെ ഇതിൽ പറഞ്ഞത് ദുര്യോധന്റെ പിതാവ് ധൃതരാഷ്ട്ര, നമുക്ക് അറിയാവുന്നതാണ്. അടുത്ത ശ്ലോകം 24. സഞ്ജയ് ഉവാച ഏവം മുക്ത ഋഷികേശ ഗുഡകേശേന ഭാരതാസേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വരഥോത്തമം. സഞ്ജയൻ പറഞ്ഞു, ഹേ ഭാരതപുത്ര, അർജുനന്റെ വാക്ക് കേട്ടിട്ട് കൃഷ്ണ ഭഗവാൻ ശ്രേഷ്ഠമായ രഥത്തെ ഇരു സൈന്യങ്ങളിലും കൊണ്ടു നിർത്തി. അപ്പൊ ഇനി ഭഗവാൻ ചെയ്യണേ. കാരണം അർജുനന്റെ വാക്കുകൾ കേട്ടിട്ട് സൈന്യത്തിന്റെ രഥം യുദ്ധകളത്തിൽ കൊണ്ട് സെന്ററിൽ കൊണ്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ പറയുന്നത് എന്താണ്? ഗുഡകേശ എന്നുള്ളത് ഏവമുക്ത ഋഷികേശ ഗുഡകേശന ഭാരത്. അപ്പൊ ഗുഡകേശ എന്ന് പറയുമ്പോൾ ശരിക്കും അർജുനന്റെ പേരാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗുഡകേശ നിദ്രയെ അജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നു. കൃഷ്ണന്റെ സൗഹൃദം മൂലം അർജുന നിദ്രയും അജ്ഞാനത്തെയും കീഴടക്കിയിരിക്കുന്നു. കാരണം ഗുഡകേശ നിദ്രയെ അല്ലെങ്കിൽ അജ്ഞാനത്തെ തോൽപ്പിച്ച വ്യക്തിയാണ്. അതിന് പറയുന്നത് അർജുനന് കറക്റ്റ് അറിയാം യുദ്ധത്തിൽ ജയിക്കുന്നു. കാരണം എന്താണ്? കാരണം ഭഗവാന്റെ കൂടെ എപ്പോഴും ഉണ്ട്. അപ്പൊ അജ്ഞാനം ഭഗവാന്റെ കൂടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അജ്ഞാനം മാറും. അപ്പൊ അജ്ഞാനം മാറിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഈ ലോകത്ത് എന്താ നടക്കാൻ ഉദ്ദേശിക്കുന്നതും എന്തൊക്കെ വരായകളൊക്കെ മുഴുവൻ അർജുനന് മനസ്സിലാകും. അതിന് ഗൂഢകേശൻ അല്ലെങ്കിൽ നിദ്രയിൽ നിന്നും അജ്ഞാനത്തെയും വിജയിച്ചവൻ. അതാണ് അർജുനന്റെ വേറൊരു പേര് ഗുഡകേശൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഭക്തൻ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒരേപോലെ അയാൾക്ക് കൃഷ്ണന്റെ നാമരൂപ ഗുണ ലീലകൾ എന്നിവയെ പറ്റി ചിന്തിച്ചിരിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ പറയുന്നതാണ് ഭഗവാൻ അതായത് ഭക്തർ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും എപ്പോഴും എന്താ കൃഷ്ണന്റെ നാമരൂപ ഗുണങ്ങൾ ലീലകൾ എന്നിവ ചിന്തിച്ചിരിക്കാൻ കഴിയില്ല. കാരണം ഒരു ഭക്തനെ സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ ഫുള്ള് സമർപ്പിതമാണല്ലോ. ഭഗവാന് 100% സമർപ്പിതമാവുമ്പോൾ പിന്നെ വേറൊന്നും ഭക്തൻ ചിന്തിക്കില്ല. അതിനൊരു ചെറിയൊരു എക്സാമ്പിൾ, ഒരു കഥ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് അർജുനനാണ് ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ അല്ലെ. അപ്പൊ അർജുനൻ എന്തുകൊണ്ട് ഇത്ര പ്രിയപ്പെട്ട ഭക്തനാണെന്ന് കൃഷ്ണനോട് തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പൊ കൃഷ്ണൻ അത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് അർജുനൻ ഉറങ്ങണ സമയത്തും കൊണ്ട് കാണിച്ചു കൊടുക്കണം. ഉറങ്ങണ സമയത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൃഷ്ണ കൃഷ്ണ എന്നാണ്. അതിന് മനസ്സിലായി. അതിന് പറഞ്ഞു ഉറങ്ങണ സമയത്തും ഉറന്നിരിക്കുന്ന സമയത്തും ശരിക്കും ഭക്തൻ എന്താണ്? ഭഗവാനെ പറ്റി ചിന്തിച്ചിരിക്കാൻ കഴിയില്ല. നാമായാലും രൂപമായാലും ഗുണങ്ങളായാലും ലീലകളാണ്. അതാണ് ശരിക്കും ഒരു ഭക്തൻ എന്ന് പറയുന്നത്. നമ്മൾ വലിയ വലിയ ആചാര്യന്മാരാണെങ്കിലും അവരെ മൈൻഡ് കംപ്ലീറ്റ് ആയ അതിലേക്ക് പോയിട്ടുണ്ടാവും. നമുക്ക് തോന്നുന്ന അവർ ഭൗതികമായിട്ടാണ്. പക്ഷെ അവര് 100% ആത്മീയതയിലേക്ക് കടന്നിട്ടുണ്ടാവും. ആൾറെഡി മുക്തി നേടിയിട്ടുള്ള ആത്മാക്കളായിരിക്കും. അതാണ് നമ്മളെ കർമ്മങ്ങളിൽ തന്നെ നമുക്ക് ഭഗവാനെ കണക്ട് ചെയ്യാൻ പറ്റും എന്ന് പറയുന്നത് അതാണ്. അപ്പൊ നമുക്കത് മനസ്സിലാവില്ല. അതാണ് ഭഗവാൻ അത് ശരിക്കും മുക്താത്മാക്കൾ അല്ലെങ്കിൽ ഭക്തർ എന്ന് പറഞ്ഞാൽ അതീന്ദ്ര ലെവലിൽ എത്തിക്കഴിഞ്ഞിട്ടുള്ള വ്യക്തികളായിരിക്കും. അപ്പൊ അവരെ നമ്മൾ നോക്കുമ്പോൾ അവർക്ക് ശരീരമുള്ളതുപോലെ അവരെ പ്രവൃത്തികളൊക്കെ നമുക്ക് ഭൗതികമായിട്ട് തോന്നുമെങ്കിലും അവരെല്ലാ കാര്യങ്ങളും ചെയ്തത് ആത്മീയമായിട്ടായിരിക്കും. ആൾറെഡി അവർ മുക്താത്മാക്കളായി കഴിഞ്ഞിട്ടുണ്ടാവും. ഭൗതികത്തിൽ അവര് പ്രസൻസ് ഉണ്ടെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അൾട്ടിമേറ്റ് അവർ മുക്തി നേടിയിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഇപ്പൊ അർജുനന്റെ കാര്യവും പറയണത് അർജുനനെ മുക്താത്മാവ് തന്നെയാണ്. അതിന് അർജുനൻ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും എപ്പോഴും ഭഗവാന്റെ നാമരൂപ ഗുണങ്ങളെ പറ്റി ചിന്തിക്കുന്നതും അങ്ങനെ. അതുപോലെ തന്നെ ഭക്തൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും അങ്ങനെ ആയിരിക്കും. അതിന് നമ്മൾ ഭക്തിയോഗത്തിലേക്ക് കടക്കുമ്പോഴാണ് അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയുന്നത്. കാരണം ഭക്തിയോഗത്തിലേക്ക് കടക്കുമ്പോൾ ശരിക്കും ഭക്തി എന്ന് പറയുന്നത് ആ പോയിന്റ് ആണ്. കാരണം ഭഗവാനെ പറ്റി ചിന്തയല്ലാണ്ട് വേറെ അപ്പുറത്തേക്കുള്ള ഒരു ചിന്ത നമുക്ക് ഉണ്ടാവില്ല. ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാം.
ഇതുമായിട്ട് കർമ്മയോഗത്തിൽ വരുമ്പോൾ നമ്മളെ കാര്യങ്ങളായിരിക്കും പുള്ളി ചെയ്യുക. അത് ഭഗവാന് സമർപ്പിച്ച് നമ്മൾ സ്വധർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്, അതാണ് കാര്യങ്ങൾ. പക്ഷെ മറ്റേ അപ്പുറത്തേക്ക് കടന്നു വെച്ച് കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് വേറെ സന്തോഷമില്ല. അതായത് ഭക്തനെ പറ്റി പറയുമ്പോൾ പറയണത് നമുക്കറിയാം, 5 തരം മുക്തികൾ കിട്ടും നമുക്ക്. അപ്പൊ ആ മുക്തികൾ തന്നെ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് ഭഗവാന്റെ ആത്മീയ ലോകത്തിലേക്ക് കടന്നു മുക്തി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സായുജ്യ മുക്തി കിട്ടും, അതേപോലെ തന്നെ സാരൂപ്യം കിട്ടും. അത് ഭഗവാന്റെ ലോകത്ത്, ആ ലോകത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റും. സാരൂപ്യം കിട്ടും, ഭഗവാന്റെ രൂപം നമുക്ക് കിട്ടും, സാമീപ്യം കിട്ടും, ഭഗവാന്റെ സമീപത്ത് അത് നമുക്ക് ചെയ്യാൻ പറ്റും. സാഷ്ട്യം എന്ന് പറയുന്നത് ഭഗവാന്റെ അതേ ഗുണങ്ങൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇത്രയും നമുക്ക് ആ മുക്തി ലെവലിൽ നമുക്ക് കിട്ടും. അപ്പൊ 5 തരം മുക്തികളെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ 5 തരം മുക്തിയിലും അതും എനിക്ക് വേണ്ട, ഭഗവാന്റെ ആ സേവനം മാത്രം മതി എന്ന് പറഞ്ഞ ആ ലെവലിലാണ് ശരിക്കും ഭക്തി എന്ന് പറയുന്നത്. അതിനൊരു ചെറിയ കഥ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല്, ഭക്തിയുടെ ഏറ്റവും അൾട്ടിമേറ്റ് ആരെന്ന് പറയുമ്പോൾ ഗോപികമാരാണ് ശരിക്കും അങ്ങനത്തെ ഇതിൽ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ചെറിയൊരു കഥ പറഞ്ഞ ഭഗവാന് തലവേദന വന്നപ്പോൾ പലരും കേട്ടിട്ടുണ്ടാവും, ഞാൻ ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്യണതായിരിക്കാം. അപ്പൊ ഭഗവാൻ ആ ഭക്തിയുടെ ലെവൽ പറഞ്ഞപ്പോൾ ഞാൻ പറയുന്നത്, ഭക്തൻ എന്ന് പറയുമ്പോൾ അതിന് ഡെഫിനിഷൻ വരുന്നത്. അത് കാരണം ഭഗവാന് തലവേദന വന്നപ്പോ ആ തലവേദന മാറ്റണമെങ്കിൽ ഭഗവാൻ പറയുന്നത് വെച്ചാൽ ഏതെങ്കിലും ഒരു ഭക്തന്റെ കാൽച്ചൂട്ടിലെ മണ്ണെടുത്തിട്ട് എന്റെ തലയിലിട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്റെ തലവേദന മാറും. അപ്പൊ നാരദൻ പലരോടും ചോദിക്കണം, അതുപോലെ തന്നെ രുക്മിണിയോടും അവരോടൊക്കെ ചോദിക്കണം. ആരും പറഞ്ഞ് ഞാൻ തരില്ല, കാരണം എന്റെ കാൽച്ചുവട്ടില് മണ്ണെടുത്ത് ഭഗവാന്റെ ഇതിലിട്ട് കഴിഞ്ഞാൽ അത്രയും വലിയ പാപം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? കാരണം ഭഗവാന്റെ എന്റെ കാലിന്റെ മണ്ണ് ഭഗവാന്റെ മുഖത്ത് ഇടുകയെ അതൊരിക്കലും ചിന്തിക്കാനേ പറ്റില്ല. അപ്പൊ അവർക്ക് അത്രയും ബുദ്ധിമുട്ട്. അപ്പൊ ഗോപികമാരെ എടുത്ത് ചെല്ലുമ്പോൾ ഗോപിമാര് അത് കൂളായിട്ട് അവർ പറയും, ഞങ്ങൾ എടുത്തോ, ഞങ്ങൾക്ക് നരകമായാലും എന്തായാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഭഗവാന് വേണ്ടി ഞങ്ങൾക്ക് നരകത്തിൽ പോകണം വേണ്ടിയാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. അതാണ് ഭക്തൻ. അതെന്ന് പറഞ്ഞ അങ്ങനെ വരുമ്പോൾ ആ ഭക്തൻ ഭഗവാന് വേണ്ടി മാത്രം ചിന്തിക്കുന്ന വ്യക്തിയാണ്. അതാണ് നമ്മളെ ഭക്തിയോഗത്തിലേക്കുള്ള സ്റ്റാർട്ടിങ്. അതാണ് ശരിക്കും ഭക്തിയോഗം പറയുന്നത്, ഭഗവാന് വേണ്ടി മാത്രം ജീവിക്കുക. മനസ്സിലായി? അപ്പൊ ബാക്കിയുള്ളവർക്കും ഭക്തി ഇല്ല എന്നല്ല പറയുന്നത്. ഇപ്പൊ ബാക്കിയുള്ളവർക്ക് അറിയാൾക്കൊക്കെ ഭക്തിയുള്ളതാണ്. പക്ഷെ ആ ഭക്തിയുടെ ഏറ്റവും അൾട്ടിമേറ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ ആ ഒരു കഥയിൽ കൂടെ നമുക്ക് അതിന്റെ സാരാംശം മനസ്സിലാക്കാം. അതിന് ഭക്തന് ഉറങ്ങിയിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒരേപോലെ കൃഷ്ണന്റെ നാമരൂപ ഗുണങ്ങൾ ലീലകൾ എന്നിവയെ പറ്റി ചിന്തിക്കാനിരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത്. 25ാമത്തെ ശ്ലോകം. ഭീഷ്മദ്രോണ പ്രമുഖത സർവേഷം ച മഹേഷിതാം ഉവാച പാർത്ഥ പശ്യതൻ സവമേതൻ കുരുനിധി. ഭീഷ്മദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെ മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ഥ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള കുരുവംശരെ നോക്കൂ. അപ്പൊ ഇവരെല്ലാവരും ഭഗവാൻ പറയണാണ്, നോക്കൂ ഇവരൊക്കെയാണ് വന്നിട്ടുള്ളത്, ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള കുരുവംശരെ നോക്കാൻ പറയണം. അപ്പൊ പാർത്ഥ എന്നുള്ള ഒരു വേർഡ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ കുന്തിപുത്ര എന്ന് സംഭവം. അതെന്ന് വെച്ച് കഴിഞ്ഞാല് തന്റെ പിതാവായ വാസുദേവരുടെ സഹോദരിയുടെ മകനായതുകൊണ്ടാണ് താൻ അർജുനൻ തേരാളിപദം സ്വീകരിച്ചെന്ന ഒരു സുഹൃത്ത് എന്ന നിലയിൽ കൃഷ്ണൻ അർജുനോട് അറിയിക്കുന്നു. നമുക്കറിയാം കുന്തി എന്ന് പറയുന്നത് ശരിക്കും വാസുദേവരുടെ സഹോദരിയാണ്, അല്ലെ? അപ്പൊ സഹോദരിയാണ്, അത് കാരണം കൊണ്ട് ഒരു റിലേഷൻസ് തമ്മിൽ അവരുണ്ട്. അപ്പൊ കുറച്ചും കൂടെ നമ്മൾ ഫ്രീ ആയിട്ട് വിളിക്കും, നമ്മളെ റിലേഷൻസും കൂടെ, സുഹൃത്തും റിലേഷനും കൂടെ ആകുമ്പോൾ കുറച്ച്, അതാണ് അതിൽ പാർത്ഥ എന്ന് സംബോധന ചെയ്യുന്നത്. കുരുക്കളെ നോക്കൂ എന്ന വാക്ക് തന്റെ പ്രതി സഹോദര പുത്രൻ അത്ര ഒരു പെരുമാറ്റം കൃഷ്ണൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അർജുനന്റെ മനോഭാവത്തെ പറ്റി സൗഹൃദപരമായിട്ടുള്ള ഒരു പ്രവചനമാണ്. നോക്ക് ഇവിടെ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ വന്നിട്ടുള്ളതെന്ന് നമ്മുടെ ആ ഒരു സുഹൃത്തും പ്ലസ് റിലേഷനും കൂടെ വരുമ്പോൾ എന്താ കുറച്ചുകൂടെ ഒരു ബോണ്ട് കിട്ടും. അപ്പൊ നമുക്ക് ഓപ്പൺ ആയിട്ട് ഒരു സുഹൃത്തിനോടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പേഴ്സണൽ ആയാലും നമുക്ക് എങ്ങനെ രീതിയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റും എല്ലാവരോട്. അപ്പൊ അതേ പ്ലസ് നമ്മളൊരു ബന്ധം കൂടെ വരുമ്പോൾ അതിന് ബോണ്ട് കുറച്ചും കൂടെ കൂടും. അപ്പൊ അതാണ് അത്ര സ്ട്രോങ് ആയിട്ട് പറയുന്നത്, നീ നോക്കൂ എന്ന് പറയുന്നത്. അതിന് പാർത്ഥ എന്നുള്ള വേർഡ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ പാർത്ഥ എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം, ഇപ്പൊ കാരണം വാസുദേവരുടെ സഹോദരി കുന്തിദേവിയുടെ വേറൊരു ഇതാണ്. അപ്പൊ ആ പേരാണ്, അപ്പൊ അതിനോട് ബന്ധപ്പെട്ടിട്ട് പാർത്ഥ എന്നുള്ള പേര് അർജുനന് വരുന്നത്. അടുത്ത ശ്ലോകം. ത്ര പശ്യതി ശിസ്താൻ പാർത്ഥ പ്രത്യുമ്നത പിതാമഹാൻ ആചാര്യൻ മധുല പ്രാർത്ഥ പുത്രം പൗത്രം സഖീസ്തദാ ശശുരാൻ സുഹൃദശ്ച ചൈവ സേനയോരുഭയോരഭീം. ആ യുദ്ധരംഗത്തിൽ ഇരു സൈന്യങ്ങളുടെ മധ്യത്തിൽ പിതൃതുല്യരെയും പിതാമഹന്മാരെയും ഗുരുജനങ്ങളെയും മാതുലന്മാരെയും സഹോദരന്മാർ, മക്കൾ, പൗത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യ, പിതാക്കം എന്നിവരെയും അർജുനൻ കണ്ടു.
അപ്പൊ അർജുനൻ നോക്കുമ്പോൾ ആരാണ്, അതായത് സ്വന്തം അച്ഛനെ പറയില്ല, സ്വന്തം അത്തരം പിതൃതുല്യന്മാരും പിതാമഹന്മാരും, അപ്പൊ അത്രയും വലിയ ഗുരുജനക്കന്മാര് അർജുനൻ കാണും. അപ്പൊ ഇവിടെ നോട്ടിട്ട് പിന്നെ അർജുനന്റെ വിഷമങ്ങളൊക്കെ തുടങ്ങണം. കാരണം ഞാൻ ആരോടാണ് എന്റെ വീട്ടിലത്തുള്ള വ്യക്തികളോട് തന്നെ ഞാൻ യുദ്ധം ചെയ്യേണ്ടെന്നുള്ള അവസ്ഥ വരുന്നത്. അപ്പൊ കാരണം ആരൊക്കെയാണ്? മക്കള്, പൗത്രന്മാര്, സഹോദരന്മാര്, മതുല്യം, അതായത് അമ്മമാര്, ഇവരെല്ലാവരും കാണുകയാണ് അർജുനൻ. അപ്പൊ അത് കഴിഞ്ഞിട്ട് അർജുനന്റെ അതിന്റെ വിഷമങ്ങള് പിന്നെ പറഞ്ഞ ശ്ലോകത്തിലുണ്ടത്. ഓക്കെ, ഇവരൊക്കെ കാണുമ്പോൾ അർജുനന്റെ ആയ വിഷമങ്ങൾ പിന്നെ തുടങ്ങണം. ഇനി അടുത്താമത്തെ ശ്ലോകത്തിലെ 27ാമത്തെ ശ്ലോകം. താൻ സമീഷസ് കൗന്ദേയ സർവാൻ ബന്ധുൻ അവസ്ഥിതാൻ കൃപയാ പരയാ വിഷ്ടോ വിഷീദനിത മബ്രവീത്. ഇങ്ങനെ പല വിധത്തിലും തനിക്ക് ബന്ധുക്കളായുള്ളവരെ അവിടെ കണ്ടപ്പോൾ കരുണാബാധിതനായി തീർന്ന കുന്തിപുത്രൻ പറഞ്ഞു. അപ്പൊ ഇവരെ കാണുന്നതോടുകൂടി അതിന്റെ സ്വന്തം ആൾക്കാരെന്നുള്ള ഒരു വീക്ഷണം വരുന്നല്ലേ. അപ്പൊ അർജുനൻ അവിടെ നിന്നിട്ട് കരുണ, അതായത് ഇവരെല്ലാവരും അതിനു മുന്നേ കാരണം പറഞ്ഞത് എന്താണ്? ഈ ദുർബുദ്ധികളായിട്ടുള്ള കൗരവന്മാരെ സഹായിക്കാൻ വന്നിട്ടുള്ള ആൾക്കാരെ ഞാൻ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അർജുനൻ വരുന്നു. പക്ഷെ ഇവരെ കണ്ടപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് എന്റെ തൊട്ടടുത്ത്, അത് അത്രയും ബന്ധമുള്ള ഇവരെയാണല്ലോ ഞാൻ വധിക്കപ്പെട്ടിട്ടുള്ളത്. കാരണം അതാണ് പറയുന്നത്, നമ്മളൊരു ഭക്തനെ സംബന്ധിച്ച് ഭക്തന്റെ ക്വാളിറ്റി പറയുമ്പോൾ ഭക്തൻ നമ്മൾ ഓപ്പോസിറ്റ് ശത്രുവിനോട് പോലും നമ്മൾ കരുണ കാണിക്കും. അതാണ് ഭക്തന്മാരുടെ ക്വാളിറ്റി. അതിന് ജസ്റ്റ് സിമ്പിൾ ആയിട്ട് പറഞ്ഞ 3 സെക്ഷൻ ഉണ്ട്. അത് സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ നമുക്കറിയാം, സാധാരണ രീതിയിൽ ഭക്തൻ എന്ന് പറയും ഒരാളെ ദുഃഖം കാണുമ്പോൾ ദുഃഖം ഉണ്ടാവും. അതായത് ഭക്തനെ സംബന്ധിച്ച് ഒരാൾക്ക് ദുഃഖം ഉണ്ടാവുമ്പോൾ നമുക്കും ദുഃഖം വരും, ഭക്തന് ദുഃഖം വരും. അതേപോലെ തന്നെ സുഖം ഉണ്ടെങ്കിൽ സന്തോഷം, അവന് സന്തോഷം വരും, എനിക്ക് സന്തോഷം വരും. അതാണ്. പിന്നെ അടുത്ത ലെവൽ എന്താണ്? സ്വാർത്ഥരാകുമ്പോൾ എന്താ? മറ്റുള്ള ദുഃഖവും സന്തോഷം എന്നെ ബാധിക്കില്ല, എന്റെ സുഖം തന്നെയാണ് എന്നെ ബാധിക്കുക. പിന്നെ അടുത്ത് താമസം, ആ റേഞ്ചിലുള്ള ആൾക്കാർ എന്ന് പറയുമ്പോൾ അവർക്ക് തന്നെ മറ്റുള്ളവരുടെ സുഖമാണ് എന്റെ ദുഃഖം, മറ്റുള്ളവരുടെ ദുഃഖമാണ് എന്റെ സന്തോഷം. ഇങ്ങനെയാണ് സാധാരണ രീതിയിൽ പറയുന്നത്. അപ്പൊ നമ്മൾ ഭക്തർ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അർജുനൻ അത്തരം ഭക്തനാണ്. അപ്പൊ അർജുനനെ സംബന്ധിച്ച് ശരിക്കും അർജുനന്റെ അഗനിസ്റ്റ് ഇവർ എത്ര കാര്യങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ യുദ്ധം തന്നെ കാരണക്കാർ ഇവരാണ്. പക്ഷെ വീണ്ടും ഇവരെ കാണുമ്പോൾ ഇവര് വധിക്കപ്പെടല്ലോ എന്ന് കാണുമ്പോൾ അർജുനനുണ്ടായവന്റെ വിഷമം. അതാണ് ഭക്തന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അതാണ് ഭക്തൻ. അതാണ് ഇതിന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മൾ കരുണാഭരിതനായി തീർന്ന കുന്തിപുത്രൻ. അപ്പൊ വീണ്ടും ഇവരെ കാണുമ്പോൾ ഉള്ളിൽ നിന്ന് ഹൃദയം പ്രശ്നമാക്കാണ്. കാരണം എന്ന് വെച്ചാൽ ഇവരെയാണല്ലോ വധിക്കേണ്ടത്. അപ്പൊ അത്രയും വിഷമം, അവരോട് സഹാനുഭൂതിയാണ്. കാരണം അർജുനന്റെ അറിയാം ഇവരെല്ലാവരും മരിക്കപ്പെടുന്നു. അതാണ് അർജുനന്റെ പ്രോബ്ലം. കാരണം നമ്മൾ യുദ്ധം ചെയ്ത ഇവരാണ് ജയിക്കുമെന്ന് അറിയാത്ത ഒരു വ്യക്തിക്കാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല. ഇത് 100% അവർ മരിക്കുന്നു, അവർക്ക് വധിക്കപ്പെടുന്ന 100% ആണ്. അപ്പൊ അവരെ കാണുമ്പോൾ ഇവരൊക്കെ മരിക്കും, ഇവരൊക്കെ എന്റെ ആൾക്കാരാണല്ലോ എന്ന് കാണുമ്പോൾ അപ്പൊ കരുണയാണ് ഇതിൽ അർജുനന് കാണുന്നത്. അപ്പൊ അർജുനൻ വീണ്ടും പറയുന്നു. അർജുന വാച ദുഷ്ടോംനം സ്വജനം കൃഷ്ണ യുത്സവം സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതേ. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ ഒരു ഭക്തന്റെ അവസ്ഥയാണ് ശരിക്കും അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പെട്ടു കഴിഞ്ഞാൽ ഭക്തന് ഉണ്ടാവുന്ന അവസ്ഥ. നമ്മളെ ശത്രുക്കളാണെങ്കിൽ കൂടി, നമ്മൾ അത്ര ഉപദ്രവം ചെയ്ത വ്യക്തികളാണെങ്കിൽ കൂടി അവർക്കൊരു ദുഃഖം വരുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ് അർജുനനിൽ കൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതാണ് ഇതില് പറയുന്നത്. അപ്പൊ അതിൽ പറയുന്ന പോയിന്റ്സുകൾ എന്ന് പറഞ്ഞത്, പരമദിവ്യോത്തം പുരുഷന് അജഞ്ചലനായ വിശ്വാസമുള്ളവന് ദേവന്മാരുടെ ഗുണങ്ങൾ എല്ലാം ഉണ്ട്. അപ്പൊ അവര് പറഞ്ഞത് ശരിക്കും ഭക്തരെന്ന് പറയുമ്പോൾ ദേവന്മാരുടെ ഗുണങ്ങളിലേക്ക് ഉയരപ്പെടുന്നു. അതിന് നമ്മൾ സാത്വിക, രാജസ്യ, താമസ്യ ഗുണങ്ങൾ എന്ന് പറയും. അപ്പൊ സത്വഗുണം. അപ്പൊ സത്വഗുണം എന്ന് പറയുമ്പോൾ സത്വഗുണം എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ ഗുണമാണ്. അപ്പൊ നമ്മൾ ആ ലെവലിലേക്ക് ഉയരും. അതൊരു ഭക്തൻ എന്ന് പറയുന്നത് അതിൽ ഭഗവാനായിട്ട് അചഞ്ചലമായിട്ടുള്ള ഭക്തനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭക്തൻ ഏതാനും ദേവന്മാരുടെ ഗുണത്തിലേക്ക് വരുന്ന പറയണത്. എന്നാൽ ഭഗഭക്തനല്ലാത്ത ഒരാൾക്ക് വില കുറഞ്ഞ ഭൗതിക ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. അവർക്ക് സാധാരണ അറിയാം, നമുക്ക് ഒരു ഭക്തനല്ലെങ്കിൽ അവർക്ക് ഭൗതിക ലോകത്തിനോടായിരിക്കും അവർക്ക് കൂടുതൽ അട്രാക്ഷൻ. അപ്പൊ അതിൽ അവരെപ്പോഴും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതാണ് പറഞ്ഞത്, അയാൾ മാനസിക മേഖലയുടെ അരഞ്ഞു തിരിഞ്ഞുകൊണ്ട് എങ്ങും എത്താത്ത വെട്ടിത്തിളങ്ങുന്ന ഭൗതിക ശക്തിയിൽ ആകർഷണമായി പോകുന്നതിന് സംശയമില്ല. ഭഗവത് തന്നെ 5ാം സ്കന്ധത്തിൽ 18ാം അധ്യായത്തിൽ 12ാമത്തെ ശ്ലോകത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭഗവാനായിട്ടുള്ള കണക്ഷൻ ഇല്ലാത്ത, അല്ലെങ്കിൽ ഭൗതികയിലാണ് ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത് കിട്ടില്ല. അവര് വെട്ടിത്തിളങ്ങുന്ന ഭൗതിക ശക്തിയിൽ ആകർഷണമാണെന്നാണ്. അപ്പൊ നമ്മൾ ഇടുമില്ലിനെ നമ്മൾ അന്വേഷിച്ച് നടക്കുന്ന പോലെ തന്നെ അത് നമുക്ക് കിട്ടില്ല.
അത് കിട്ടുക ആ പ്രശ്നം. അതേ പറഞ്ഞ പോലെയാണ് നമുക്ക് ഈ ആനന്ദം, ആ പരമാനന്ദം നമുക്ക് ഭൗതിക ലോകത്തിൽ നിന്ന് ഒരിക്കലും ലഭിക്കില്ല. പക്ഷെ അതിൽ ചുറ്റിപ്പറ്റി നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതാണ് ഭൗതികാകർഷണം പോകുന്നതിന് സംശയമില്ല എന്ന് പറയുന്നത്. പിന്നെ അനുകമ്പയും സഹതാവും, അവർക്കെല്ലാം മരണം അടുത്തതോർത്ത് ഈ പ്രതികരണം ദൗർലഭ്യമായി കൊണ്ടല്ല, മൃദുല ഹൃദയം കൊണ്ടാണ് അതിശുദ്ധനായ ഭഗവത്തിന് സ്വാഭാവികമാണ് എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാവരും മരിക്കുന്ന അർജുനന് 100% അറിയാം. അപ്പൊ അവരോടുള്ള അതൊരു ദൗർലഭ്യമല്ല. അർജുനൻ ഞാൻ യുദ്ധം ചെയ്യാൻ എനിക്ക് പറ്റില്ല എന്ന് ചിന്തിക്കുന്നത് അർജുനന്റെ കുറവല്ല. അർജുനൻ വില്ലാളി വീരൻ തന്നെയാണ്. അർജുന അറിയാം ഭഗവാനുള്ളിടത്ത കാലം അത് അവിടെ വിജയം ഉണ്ടാവുന്ന അറിയാം. അല്ലാണ്ട് അർജുനന്റെ കുറവല്ല, അത് വീക്ക്നെസ് അല്ല ഇവരെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കാത്തത്. അതാണ് ഒരു മൃദുല ഹൃദയത്തിൽ തന്നെ പറഞ്ഞു. അപ്പൊ ഒരു ശുദ്ധ ഭക്തന്റെ ഒരു സ്വാഭാവികം അതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഓപ്പോസിറ്റ് അത്രയും ശത്രുക്കളോടുകൂടി നമ്മള് ഭക്തർക്ക് അവരോട് ശത്രുത ഉണ്ടാവില്ല. അതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അടുത്ത ശ്ലോകം. വേബത്വസ്യ ശരീരമേ രോമഹർഷസ്യ ജായതേ ഗാണ്ഡീവം സംസ്രദേ ഹസ്താത് ത്വക്തച്ചൈവ പരിദേഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാകുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. അപ്പൊ അതൊരു സ്വാഭാവികമായിട്ടുള്ള പ്രതികരണമാണ്. നമുക്കത് ചെയ്യേണ്ടി വരണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഇവരൊക്കെ മരിക്കും, യുദ്ധത്തിന് ഞാൻ തയ്യാറായിട്ട് വന്നിന്, ഇവരൊക്കെ മരിക്കണം. അപ്പൊ അത്രയും മാനസികമായിട്ടുള്ള സംഘർഷമാണ് ശരിക്കും അർജുനനിൽ ഉണ്ടാവുന്നത്. അതാണ് ആ പറയുന്ന ഒരു ശ്ലോകമാണ്. അപ്പൊ എന്താണ് നമുക്ക് അത്ര മാനസികമായിട്ട് സംഘർഷങ്ങൾ ഉണ്ടാവുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ശാരീരമായിട്ടുള്ള ആ പ്രശ്നങ്ങളാണ് ഇതിൽ പറഞ്ഞത്. എന്താണ് ശരീരം വിറയ്ക്കും, രോമാഞ്ചം ഉണ്ടാവും, പിന്നെ ഗാണ്ഡീവം. അപ്പൊ അർജുനെ സംബന്ധിച്ച് ഗാണ്ഡീവാണ്. അപ്പൊ അത് നമ്മുടെ തൊലി ചുട്ടു നീറുന്നു. ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമുക്കത് വരുന്നു. അതായത് അർജുനന് അതൊക്കെ വരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇവരെല്ലാവരും എന്നാൽ വധിക്കപ്പെടുമല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ അത് സഹിക്കാൻ പറ്റുന്നില്ല. അതാണ് ഒരു ഭക്തന്റെ പ്രത്യേകത. ആണ് ശരീരം രോമാഞ്ചം ഉണ്ടാകുന്നു. അപ്പൊ പിന്നെ ഇതിൽ പറയുന്ന 2 പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ആധ്യാത്മികം ആനന്ദ ബുദ്ധി കൊണ്ട് ഭൗതിക സാഹചര്യവും ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരു ആത്മീയ ലെവലിലേക്ക് നമ്മൾ ഉയരുമ്പോൾ നമ്മൾ ഇപ്പോൾ തന്നെ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുമ്പോഴോ ഇതൊക്കെ കേൾക്കുമ്പോഴും കുറച്ച് കാര്യങ്ങൾ ചിലവർക്ക് ചില സമയങ്ങളിലൊക്കെ ഇത് സംഭവിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ ആയ ആനന്ദം നമുക്ക് ലഭിക്കണം അല്ലെ. അപ്പൊ നമ്മൾ അറിയാണ്ട് തന്നെ ഇതൊക്കെ സംഭവിക്കും. നമ്മുടെ ശരീരം വിറയ്ക്കും, രോമാഞ്ചം ഉണ്ടാവും. അതൊക്കെ ആത്മീയ ലെവലിലും കിട്ടും. ഭൗതിക സാഹചര്യങ്ങൾ വരുമ്പോൾ അത് ഭയം കൊണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ 2 ലെവലിൽ നമുക്കിത് കിട്ടും. പിന്നെ ഗാണ്ഡീവം എന്ന തന്റെ പ്രശസ്തമായ ധനുസ് കയ്യിൽ നിന്ന് ഊർന്നു വീഴുന്നു ഹൃദയത്തിനീറ്റ് അദ്ദേഹത്തിന്റെ അത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ പറയുന്നത്. ഒരു മറ്റുള്ളവർ വധിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭക്തൻ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് അത് പറയുന്നത്. അതിനത് ഭൗതിക ചിന്താഗതിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. പിന്നെ ആത്മീയയില് 2 തരമുണ്ട്. അതിന് പറഞ്ഞ ആത്മീയതയിൽ നമുക്ക് അങ്ങനത്തെ ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുമ്പോഴോ അല്ലെങ്കിൽ ഭഗവാന്റെ കൂടുതൽ സേവകൾ ചെയ്യുന്ന സമയത്തൊക്കെ ചിലപ്പോൾ നമുക്കിങ്ങനെ ആത്മീയത എന്ന് പറഞ്ഞാൽ ആത്മീയ ആനന്ദം നമുക്ക് ലഭിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ നമ്മൾ ഇഷ്ടമുണ്ടാവും. രോമാഞ്ചം ഉണ്ടാവും, വിറയ്ക്കും, ഇതൊക്കെ നമുക്ക് സംഭവിക്കും. അതാണ് ആനന്ദത്തിന്റെ മൂർത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അത് ഫുൾ ടൈം കൊണ്ടുപോകുന്നതാണ് ഒരു ഭക്തനെ സംബന്ധിച്ച്. അതാണ് അന്വേഷിക്കുന്നത്. ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ തന്നെ ഇപ്പൊ തന്നെ ശ്രദ്ധിച്ചാൽ നമ്മൾ ഭൗതിക ലോകത്ത് ഇപ്പൊ തന്നെ നമ്മൾ ചില കാര്യങ്ങൾ ചില സമയത്ത് നമുക്കത് ഫീൽ ചെയ്തിട്ടുണ്ടാവും. ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഭഗവാന്റെ കാര്യം പ്രവർത്തിച്ച് ചെല്ലുമ്പോൾ ചില അമ്പലങ്ങളിൽ ചെന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനത്തെ ചില അനുഭൂതികൾ വന്നിട്ടുണ്ടാവും. അതാണ് ആനന്ദം എന്ന് പറഞ്ഞത്. അത് നമ്മൾ സ്ഥിരമായിട്ട് 24 hours അല്ലെങ്കിൽ ത്രൂ ഔട്ട് ഇയർ അല്ലെങ്കിൽ ത്രൂ ഔട്ട് ലൈഫ് നമ്മൾ കൊണ്ടുപോകണം. അങ്ങനെ കൊണ്ടുപോകുമ്പോഴാണ് നമ്മൾ അന്ധകാലച്ച മാമവ സ്മരണമുക്ത കളവര ആ പോയിന്റിലേക്ക് നമ്മൾ ഉയരുന്നത്. കാരണം ആ സമയത്ത് പറയണമെന്ന് വെച്ചാൽ നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ ഭഗവാന്റെ രൂപം നമ്മൾ കാണണം. അതുപോലെ തന്നെ നമ്മുടെ കാതിൽ കൂടി ഭഗവാന്റെ ആയ ശബ്ദം നമ്മൾ കേൾക്കണം. അതേപോലെ തന്നെ നമ്മുടെ ഭഗവാൻ നമ്മളെ കഴുകുന്നതായിട്ട് നമുക്ക് തോന്നും. അങ്ങനെ ആയിരിക്കണം നമ്മളെ ആ ലെവൽ കൊണ്ടുപോകേണ്ടത്. അതെന്ന് പറഞ്ഞാൽ ആ ലെവലിൽ ലാസ്റ്റ് ലൈഫ് എൻഡ് വരെ നമ്മൾ അങ്ങനെ. അത് കാരണം ഈ ഒരു പോയിന്റ് നമുക്ക് ചില സമയങ്ങളിൽ ചിലപ്പോൾ അപൂർവമായിട്ടൊക്കെ സംഭവിച്ചിരിക്കാം. നമ്മളെല്ലാവരും ഭക്തരാണ്. അപ്പൊ ചിലവർ ഭക്തർ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ തന്നെ ഭക്തർ തന്നെ 2-3 ലെവലുണ്ട്. കനിഷ്ഠ, മധ്യ, ഉത്തമ എന്ന് പറയും. അപ്പൊ കനിഷ്ഠ അധികാരി എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ടിരിക്കും. പല കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുമ്പോൾ ചില സംശയങ്ങൾ വരും. പിന്നെ നമ്മൾ ചിലപ്പോൾ വിട്ടുപോകും, ചിലപ്പോൾ കുറച്ച് നാൾ കൊണ്ടുപോകും, പിന്നെ കുറെ നാൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. മനസ്സിലായി? അതിന് കനിഷ്ഠ നമുക്കൊരു ഉറപ്പില്ല അവിടെ വരുന്നു. പക്ഷെ മധ്യമാധികാരികൾ വരുമ്പോൾ ഭഗവാന് വിട്ടിട്ടുള്ള ഒരു കാര്യമില്ല. പിന്നെ ഉത്തമാധികാരികൾക്ക് എന്ന് പറഞ്ഞാൽ അവർക്ക് ജ്ഞാനം കൂടി ഉണ്ട്.
അതിന്റെ എങ്ങനെയാണ് പോകേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടത് അവർക്കറിയാം. അതാണ് ആ ലെവല്. അപ്പൊ സാധാരണ എല്ലാവരും പുതുഭക്തർ എന്ന് പറയുമ്പോൾ അത് കനിഷ്ക ലെവലിലാണ്. അവർക്ക് പല സംശയങ്ങളുണ്ടാവും. അപ്പൊ അവരാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം അവര് നമ്മളൊരു ട്രാക്ക് പിടിച്ചു കഴിഞ്ഞാൽ ആ ട്രാക്കിൽ തന്നെ നമ്മൾ പോകണം. അവിടെ എന്തുണ്ടെങ്കിലും നമുക്ക് ലക്ഷ്യം ഭഗവാനെയാണ്. അപ്പൊ ആ പോയിന്റിലേക്കാണ്. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ അവിടെ ഇവിടെ വിട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ആ പോയിന്റിലേക്ക് എത്തില്ല. അപ്പൊ അത് ശ്രദ്ധിക്കും. കനിഷ്ക ഭക്തന്മാരാണ് നമ്മൾ പറയണതും അതുപോലെ തന്നെയാണ്. നമ്മൾ അതാണ് പറയുന്നത്, ബുക്സുകൾ ഭഗവത്ഗീത, ഭാഗവതം അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ടുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള ലിറ്ററേച്ചർ നമ്മൾ എപ്പോഴും വായിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ സത്സംഗങ്ങളും അങ്ങനത്തെ കാര്യങ്ങളും, അതുപോലെ തന്നെ ഡിവോട്ടീസ് ആയിട്ടുള്ള സംഘങ്ങൾ എപ്പോഴും നമ്മൾ കണക്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഭൗതികത നമ്മൾ കുറച്ചു കൊണ്ടുവരണം. അല്ലാന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ നിന്ന് വിട്ട് വീണ്ടും ഭൗതിയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് കയാണ്. ആ കയത്തിൽ നമ്മൾ വീണ്ടും വീണു. കാരണം പലരും പല ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമുക്ക് അതിന്റെ ആൻസർ കിട്ടില്ല. അത് നമുക്ക് ഫസ്റ്റ് ലെവലിലുള്ള ഭക്തന്മാർക്ക് അവർക്ക് ആൻസർ കിട്ടില്ല. ഇപ്പൊ എക്സാമ്പിൾ, ഭഗവാൻ 16,000 വന്നിട്ട് ഭാര്യമാരെ വിവാഹം ചെയ്തില്ല എന്ന് വെച്ചാൽ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് അതിന്റെ റിപ്ലൈ ഇല്ല. മനസ്സിലായി? അപ്പൊ അതാണ് കാര്യങ്ങൾ. അപ്പൊ അത് എന്തുകൊണ്ടാണ്? അപ്പൊ അവിടെ ജ്ഞാനം വേണം. അത് എവിടെ നിന്ന് കിട്ടാൻ? നമ്മൾ ഭക്തസംഘത്തിൽ നിന്ന്, നമ്മളെ ലിറ്ററേച്ചർ അല്ലെങ്കിൽ ഗുരുക്കന്മാരിൽ നിന്നാണ് കിട്ടുന്നത്. നമ്മൾ ഇത്തരം കേട്ടിട്ട് ചെയ്യും, അതിന്റെ റിപ്ലൈ കിട്ടുമ്പോൾ വീണ്ടും നമുക്ക് സംശയം, അത് ശരിയാണല്ലോ, അവിടെ വെച്ച് നമ്മൾ നിർത്തും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വേറെ ആരെങ്കിലും എന്തെങ്കിലും കേൾക്കും, പിന്നെ അവിടെ പിടിക്കും, പിന്നെ വേറെ പോകും. അപ്പൊ എന്തിങ്ങനെ നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കാന്നല്ലാണ്ട് നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടില്ല. അപ്പൊ നമുക്ക് എവിടെങ്കിലും ഒരു പോയിന്റ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് കണ്ടിന്യൂ ചെയ്യണം. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം, 30ാമത്തെ ശ്ലോകം. ശക്നോമി വ്യവസ്ഥാതും ബ്രഹ്മദീവ ച മേ മനാ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാനും കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, കേശി എന്ന അസുരനെ വധിച്ചവൻ. ദൗർലഭിക ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു ജ്ഞാനിക്കോ മാത്രമേ, നമുക്കറിയാം വരാൻ പോകുന്ന കാര്യങ്ങൾ നമ്മളെ പോലുള്ള സാധാരണ വ്യക്തികൾക്ക് അറിയില്ല. പക്ഷെ ഒരു ജ്ഞാനിക്ക് അറിയാൻ പറ്റും അത് നാളെ എന്താ സംഭവിക്കുന്നത്. അപ്പൊ അർജുന അങ്ങനത്തെ ഒരു ജ്ഞാനിയും കൂടിയാണ്. അതിന് അർജുനൻ പറയണത് ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എവിടെയും കാണുന്ന പറയണത്. കാരണം അത് അർജുനൻ കാണുന്നു ശരിക്കും. അതിന് ജ്ഞാനികളെ, അതല്ലെങ്കിൽ ഭക്തരെ കാര്യമാണ്. ഭക്തർ എന്ന് പറഞ്ഞ ജ്ഞാനികളാണ് അല്ലെ. അപ്പൊ അവർക്കറിയാം വരും വരായികൾ, ശരീരം എന്താ, മനസ്സെന്താ, പരമാത്മാവ് എന്താ, നാളെ എന്റെ കർമ്മം എന്താ, നാളെ എനിക്ക് വരാൻ ജന്മങ്ങൾ എന്താ, ഇതൊക്കെ അവർക്ക് അറിയാൻ പറ്റും ഭക്തരെ സംബന്ധിച്ച്. അതാണ് പ്രത്യേകത. അതേപോലെ തന്നെ അർജുന ഭക്തനാണ്, ജ്ഞാനിയാണ്. കൂടാതെ ആ വേദങ്ങളെ പറ്റിയുള്ള എല്ലാ ഗ്രഹങ്ങളും ഉണ്ട്. അപ്പൊ ഇന്ന തെറ്റുകൾ ഇവർ ചെയ്ത് ഇന്നത് സംഭവിക്കുന്നുള്ള കാര്യങ്ങളൊക്കെ അർജുനന് അറിയാം. അപ്പൊ ഇവരെ കാര്യം ആലോചിക്കുമ്പോൾ അർജുനന്റെ വിഷമാണ് അർജുനന് സംഭവിക്കുന്നത്. അത് മനസ്സ് ചുറ്റിക്കറങ്ങുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞത്. അപ്പൊ അതുമാണ് അതൊക്കെ ഇതിൽ പറഞ്ഞു. യഥാർത്ഥ സ്വാർത്ഥ താല്പര്യം വിഷ്ണുവിന്റെ, അത് കൃഷ്ണനെ നിലകൊള്ളുന്നതാണ്. ബദ്ധനായ ജീവാത്മാവ് ഇത് മറക്കുകയും തന്മൂലം ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. അതായത് നമുക്കറിയാവുന്ന, കാരണം നമ്മുടെ ഒരു മൂലസ്വരൂപം, നമ്മുടെ എല്ലാവർക്കും ഒരു മൂലസ്വരൂപമുണ്ട്. നമുക്ക് ആത്മീയ ശരീരമുണ്ട്, അതുപോലെ ഭൗതിക ശരീരമുണ്ട്. അപ്പൊ ആത്മീയ ശരീരത്തിൽ തന്നെ നമ്മളുള്ളിലുള്ളതാണ് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ആത്മാവിന്റെ മൂലസ്വരൂപം, നമ്മുടെ നിർമ്മിതി തന്നെ പറഞ്ഞാൽ ഭഗവാന്റെ രൂപം തന്നെയാണ്, ഭഗവാന്റെ സ്വരൂപം തന്നെയാണ്. കാരണം ഭഗവാന്റെ അംശം തന്നെയാണ് നമ്മളൊക്കെയുള്ളത്. അപ്പൊ ഭഗവാന്റെ സ്വരൂപം, ആ സ്വരൂപം, അതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാനെ കണക്ട് ചെയ്യുന്നതാണ്. അതായത് ഭഗവാനെ കണക്ട് ചെയ്യുമ്പോൾ നമുക്കായ സ്വാതന്ത്ര്യം അല്ലെ സന്തോഷം നമുക്ക് ലഭിക്കുള്ളൂ. അപ്പൊ അതാണ് പറഞ്ഞത്. ആ സാർത്ഥത എന്താ വേണ്ടത്? അത് ഭഗവാൻ കൃഷ്ണന് നിലകൊള്ളുമ്പോഴാണ്. ബദ്ധനായ ജീവാത്മാവ് ഇത് മറക്കുകയും തന്മൂലം ഭൗതിക. അപ്പൊ ഞാൻ എന്താണെന്ന്, അതായത് ഇപ്പൊ ഒരു കൊട്ടാരത്തിലുള്ള ഒരു രാജകുമാരൻ, ആ രാജകുമാരൻ പുറത്ത് എവിടെങ്കിലും ചെന്നിട്ട് ഞാൻ രാജകുമാരനല്ലാന്ന് മറന്നു പോകുന്ന ഒരു അവസ്ഥ വരണമെന്ന് ഇരിക്കുക. അപ്പൊ അതാണ് സംഭവിക്കുന്നത്. അത്രയും നമ്മൾ ഭഗവാനായിട്ട് അത്ര അടുത്തുള്ള വ്യക്തികളാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ അംശമാണ് നമ്മൾ. അത് നമ്മൾ എന്ന് മറക്കണം. അത് മറക്കുന്നതോടുകൂടി നമുക്കുള്ള ഭൗതിക ക്ലേശങ്ങളൊക്കെ നമുക്ക് തുടങ്ങുന്നത്. പിന്നെ അവിടെ നിന്ന് തുടക്കണം, പിന്നെ അത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അന്ന് എന്ന് മനസ്സിലാവണം, അന്ന് നമുക്ക് ശരിക്കും ഭഗവാനിലേക്ക് സ്ഥിരമായിട്ട് നമുക്ക് നിലകൊള്ളാൻ കഴിയും. ഇതിപ്പോ അർജുനന്റെ കാര്യമാണ്. അത് കാരണം കൊണ്ടാണ് ആ കഥയെ നമുക്കറിയാം, അർജുനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കഥ. കാരണം യുദ്ധത്തിന് രണ്ടുപേരും, ദുര്യോധനും അതേപോലെ തന്നെ ഇവർ രണ്ടുപേരും, അർജുനനും വരുമ്പോള് കൂടുതലും പറഞ്ഞില്ല. അപ്പൊ അർജുനൻ വരുമ്പോ അർജുനൻ പറയുന്നത് ഭഗവാൻ മാത്രം വന്നാൽ മതി എന്നാ പറയണം. പക്ഷെ ദുര്യോധന് ഭഗവാന്റെ ആവശ്യമൊന്നുമില്ല, ഭഗവാന്റെ സൈന്യത്തെ മതി എന്നാ പറയുന്നത്. അതാണ് പ്രത്യേകത. അത് ജ്ഞാനം അവർക്കില്ല. അപ്പൊ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ, അർജുന ജ്ഞാനുണ്ട്, ഭഗവാൻ ഉണ്ടെങ്കിൽ എല്ലാതുമായി എന്നുള്ള എത്ര ജ്ഞാനം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ആ ക്ലേശങ്ങളൊന്നും അനുഭവിക്കില്ല. എന്റെ ലക്ഷ്യം, എന്റെ സാർത്ഥത എന്ന് പറഞ്ഞത് ഭഗവാൻ വിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണനാണെന്നാണ് നിലകൊള്ളുന്നത്. അങ്ങനത്തെ ലെവലിലായിരിക്കണം നമ്മുടെ ചിന്താഗതി. അതാണ് ശരിക്കും ഭക്തി.
അടുത്ത ശ്ലോകം. നാശ്രേയനുപശ്യാമി ഹത്തോ സ്വജനമാഹവേ നാകാംക്ഷ വിജയം കൃഷ്ണ നാചം രാജസുഖീന ചാം. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ ഏത് ഗുണമാണ് എനിക്ക് എന്ത് ഗുണമാണ് ഉണ്ടാവുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. ഇതെല്ലാം ഒരു ഭക്തന്റെ ചിന്താഗതിയാണ്. നമ്മൾ ഭൗതികമായിട്ട് ചിന്തിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക ലോകത്തിൽ നിന്ന് ഇങ്ങനെ ആയിരിക്കില്ല ചിന്തിക്കുക അല്ലെ ശരിക്കും. അപ്പൊ ഇത് പറയണത് എന്ന് കാരണം ഇവരൊക്കെ എന്റെ സ്വന്തം ആൾക്കാരാണ്, അവരൊക്കെ വധിച്ചിട്ട് എനിക്ക് രാജ്യം കിട്ടിയേ, അതിനെപ്പറ്റി ഇപ്പൊ അർജുനന് ചിന്തിക്കാനേ കഴിയണില്ല. ആ അവസ്ഥയിലേക്ക് അർജുനൻ പോവുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിൽ പറഞ്ഞ എത്രയും പ്രഭാവപൂർണമായും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതുമായ സൗരമണ്ഡലത്തിൽ പ്രവേശിക്കുന്ന രണ്ടു പേർക്ക് അർഹതയുള്ളൂ. കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് ജസ്റ്റ് മിനിറ്റ്, ശ്ലോകം 31. ഓക്കെ. അപ്പൊ ഇതില് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് അർജുനായ വിഷമാണ് ഇതേപോലെ തന്നെ. കാരണം ഇവരൊക്കെ വധിച്ചിട്ട് എനിക്ക് വലിയൊരു സുഖം കിട്ടേ, അതിനെപ്പറ്റി എനിക്ക് ചിന്തിക്കാനും പറ്റില്ല. നമ്മൾ അത്ര ബന്ധുമിത്രാദികളെ വധിച്ചിട്ട് എനിക്ക് സിംഹാസനം കിട്ടാന്ന് പറയുമ്പോൾ അത് അർജുനെ പോലെയുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അതാണ് ഇപ്പൊ അർജുനൻ ഭഗവാൻ ശ്രീകൃഷ്ണനോട് പറഞ്ഞത്, എനിക്കൊന്നും വേണ്ട എന്നുള്ള അവസ്ഥയിലേക്ക് പോണത്. പിന്നെ ഇതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് എത്രയും പ്രഭാപൂർണവും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതുമായ സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാൻ രണ്ടു കൂട്ടർക്കേ അർഹതയുള്ളൂ. കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണ്ടും മരിക്കുന്നവനും ലൗകിക ജീവിതം ത്യജിച്ച് അധ്യാത്മിക സംസ്കാരം സ്വയം സമർപ്പിക്കണം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൃഷ്ണന്റെ നിർദ്ദേശത്തിനനുസരിച്ചാണ് അർജുന യുദ്ധം ചെയ്യണമെന്ന് നമുക്കറിയാം അല്ലെ. അതായത് ഭഗവാൻ പറയണതാണ് ധർമ്മം. ധർമ്മത്തിൽ സാക്ഷാൽ ഭഗവത് പ്രണീതം എന്നല്ല പറയാം. അപ്പൊ ഭഗവാൻ പറയണത് തന്നെയാണ് ധർമ്മം. അപ്പൊ അതനുസരിച്ച് അപ്പൊ നമുക്കൊരേ അതിനാ ഇവർക്ക്, അതായത് അർജുനന്റെ ധർമ്മമുണ്ട്, യുദ്ധം ചെയ്യുന്നതാണ് ക്ഷത്രിയരുടെ ഡ്യൂട്ടി അല്ല. അപ്പൊ ക്ഷത്രിയരുടെ ഡ്യൂട്ടി യുദ്ധം ചെയ്യാൻ, അത് ആര് പറഞ്ഞിട്ടുള്ളത്? ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് ജീവിച്ച് മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് യുദ്ധക്കളത്തിൽ വീണ് മരിക്കുന്നവനും ലൗകിക സാക്ഷാൽ സ്വയം സമർപ്പിച്ചതിന് എവിടെയുണ്ട്? സൗരമണ്ഡലത്തിൽ അല്ലെങ്കിൽ ഉന്നത ലോകങ്ങൾക്ക് അവർക്ക് അതിന്റെ ചാൻസ് കിട്ടും, അല്ലാത്തവർക്ക് കിട്ടില്ല. ഒന്നിലും ഭഗവാൻ പറയണത് അനുസരിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി ചെയ്യാം. രണ്ട് സിമ്പിൾ കൺസെപ്റ്റ്. അതിന് കർമ്മയോഗവും അതുപോലെ തന്നെ ഉള്ള നെക്സ്റ്റ് ഭക്തിയോഗവും തമ്മിലുള്ള കാര്യം. മറ്റേത് ഭഗവാന് വേണ്ടി ചെയ്യണം, മറ്റേത് ഭഗവാൻ പറഞ്ഞിട്ട് ചെയ്യണം. വിശപ്പ് തോന്നുന്നത് ഒരാൾ ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തതുപോലെ നിരാശ കൊണ്ട് കാട്ടിൽ പോയി ഏകാന്തം നയിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പൊ കാരണം ഇതൊക്കെ കാണുമ്പോൾ നമുക്കിപ്പോ നല്ല വിശപ്പ് നമ്മൾ സാധാരണ രീതി ചിന്തിക്കും. നമ്മളിപ്പോ എന്തെങ്കിലും വളരെ വിശന്നിട്ടായിരിക്കും നമ്മൾ ഇരിക്കണം. പക്ഷെ നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് അങ്ങനത്തെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞെന്ന് വെച്ചാൽ നമ്മൾ കംപ്ലീറ്റ് വിശപ്പ് നമ്മൾ പോകും, മനസ്സിലായി. അപ്പൊ പിന്നെ ഇതേപോലെ തന്നെ അർജുന ആഗ്രഹം ഉണ്ടായിരുന്നു ശരി യുദ്ധത്തിൽ ജയിക്കണം എന്നൊക്കെ. പക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഒരു യുദ്ധത്തിലാണ് ജയിക്കുന്ന അറിയണോടുകൂടി അർജുനായ യുദ്ധവും വേണ്ട, ഒന്നും വേണ്ട, കാട്ടിൽ പോയി ഞാൻ വേണമെങ്കിൽ ഏകാന്ത ജീവിതം നയിച്ചോളാം എന്ന് പറയണം. അതാണ് പറഞ്ഞത്. കാരണം ഈ ബന്ധുക്കളെ കൊന്നിട്ട് തനിക്ക് ജീവിതത്തിൽ സുഖിക്കാൻ കഴിയില്ല, അത് അർജുനൻ ഉറക്കണം. അതാണ് അർജുനൻ പറഞ്ഞു, എനിക്കിതൊന്നും വേണ്ട, എനിക്ക് കാട്ടിൽ പോയിട്ട് വേണമെങ്കിൽ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് എനിക്ക് ഈ യുദ്ധത്തിൽ ഞാൻ ഏർപ്പെടില്ല എന്ന് പറയണം. അടുത്ത ശ്ലോകം 32. കിം നോ രാജേന ഗോവിന്ദ കിം ഭോഗർദ ജീവിതേന വാ യേഷമർത്ഥകാംക്ഷിതം നോ രാജഭോഗ സുഖീന ച തമിമേ വ്യവസ്ഥിത യുദ്ധ പ്രാണം സ്തക്താദരാനി ച ആചാര്യ പിതര പുത്ര സദൈവ ച പിതാമഹ മാതുല ശാശുര പൗത്ര ശാല സംവിദ്നസ്തദാ ഏതാന്നഹന്തിമിച്ഛാമി ഗണത്തോപി മധുസൂദന അഭിത്രൈലോകരാജസ്യ ഹേതോകിനു മഹീകൃതേ നിഹത്യ രാഷ്ട്രാഷ്ടാന കാന്തി പ്രീതി സോ ജനാർദ്ദനം. വീണ്ടും പറയണ്, ഹേ ഗോവിന്ദ, അർജുനൻ പറയാണ്, രാജ്യം കൊണ്ട് ഭോഗങ്ങൾ കൊണ്ട് ജീവിതം കൊണ്ട് തന്നെയും ഞങ്ങൾക്ക് എന്ത് പ്രയോജനം? ആർക്കു വേണ്ടി ഞങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നുവോ അവരെല്ലാം സ്വത്തും പ്രാണനും കൂടി ഉപേക്ഷിക്കാൻ തയ്യാറായി ഈ രണാങ്കണത്തിൽ നിൽക്കുന്നു. മധുസൂദന, ഗുരുജനങ്ങൾ, പിതാമഹന്മാർ, മക്കൾ, മാമാമാർ, ശ്വശുരന്മാർ, ശ്വാലന്മാർ തുടങ്ങിയ ബന്ധുക്കൾ ഇങ്ങനെ മുന്നിൽ നിൽക്കുകയാണ്. ഞാൻ എന്തിനാ അവരെ കൊല്ലണം? അവരെ വധിക്കുമെങ്കിൽ ത്രൈലോകമാകെ നേടാമെങ്കിലും ഞാൻ അവരോട് യുദ്ധം ചെയ്യില്ല. പിന്നെ എങ്ങനെയാണ് വെറും മണ്ണിന് വേണ്ടി അവരെ കൊല്ലാനാവുക? ജനാർദ്ദന, ധാർത്തരാഷ്ട്രമാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് സുഖം കിട്ടാനാണ്? അപ്പൊ അർജുനന്റെ ആ വിഷമം മുഴുവനും ഭഗവാനോട് പറയണം. അതായത് അർജുനന് അത് ചെയ്യാനോ ചിന്തിക്കാനോ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോകണം.
ചെയ്യാവുന്നതല്ല, ചിന്തിക്കാനടക്കം ചിന്തിക്കുന്ന തന്നെ മഹാപാപം എന്നുള്ള ചിന്തയിലേക്ക് പോകണം. അതാണ് ഇതിൽ ലാസ്റ്റ് പറയുന്നത്. ഇവരെ ഇത്രയും വലിയ വ്യക്തികളുണ്ടല്ലേ, ഗുരുജനന്മാര്, അതേപോലെ മക്കള്, പിതാമഹന്മാര്, അമ്മാവന്മാര്, ഇവരൊക്കെ കൊന്നിട്ട് എനിക്ക് കിട്ടുന്നത്, ഇവരൊക്കെ കൊന്നിട്ട് എന്താ എനിക്ക് കിട്ടാ, ഈ സ്വത്താ, അത് സ്വത്ത് എന്ന് പറഞ്ഞപ്പോ അതിനത്രയും തൃണവൽക്കരിക്കാന്നറിയില്ല, അത്തരം പറയണ്. കാരണം എത്രയായാലും 3 ലോകം എനിക്ക് തരാന്ന് പറഞ്ഞാലും അപ്പൊ വേണ്ടാന്ന് പറയും. പിന്നല്ലേ ഈ മണ്ണ് നമ്മൾ പറയില്ലേ, ചില കമ്പാരിസൺ ചെയ്യുമ്പോൾ പിന്നല്ലേ ഇതെന്ന് നമ്മൾ പറയില്ലേ സാധാരണ ഭാഷയിൽ. അപ്പൊ അത്രയും സിമ്പിൾ ആയിട്ടാണ് അതിനെ കാണുന്നത് രാജ്യഭരണം. മറ്റു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോകത്തിന് വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം രാജ്യഭരണം എന്ന് പറഞ്ഞ ഒന്നുമല്ല. അപ്പൊ അർജുന അതിനെ വെച്ച് കമ്പയർ ചെയ്തിട്ട് ഭഗവാനോട് പറയുന്നതാണ്, എനിക്ക് ഇതൊന്നും വേണ്ട, ഞാൻ ഇതിലേക്ക് ഇനി പോകില്ല എന്ന് പറയുന്ന ഒരു ശ്ലോകമാണ് അത്. അപ്പൊ ഗോവിന്ദ, ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യും ഗോവിന്ദ എന്ന് പറയാം. അപ്പൊ ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നവനാണ് ഗോവിന്ദൻ. പിന്നെ നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിയല്ല, ഗോവിന്ദന്റെ ഇന്ദ്രിയ സംതൃപ്തിനാണ് ശ്രമിക്കുക, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് സ്വാഭാവികമായി തൃപ്തി അടഞ്ഞുകൊള്ളും. അപ്പൊ അതെന്ന് പറയുന്ന ഒരു ലോജിക് എന്ന് പറയുന്നത് അത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇന്ദ്രിയത്തിനല്ല, അതായത് നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിയല്ല, ഗോവിന്ദന്റെ ഇന്ദ്രിയ സംതൃപ്തിന് ശ്രമിക്കുന്നതാൽ നമ്മൾ അതെന്ന് വെച്ചാൽ നമുക്കറിയാല്ല, ഋഷികേശൻ ഭഗവാനാണ് എല്ലാ ഇന്ദ്രിയങ്ങളും നാഥൻ. അപ്പൊ നമ്മൾ എന്തായാലും ഭഗവാനെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ ഇന്ദ്രിയങ്ങൾ സന്തോഷിക്കും. അതാണ് നമ്മൾ ഭക്തിയുദ്ധ സേവനം ചെയ്യണതിന്റെ കാര്യം. ഭഗവാനെ സന്തോഷിക്കുമ്പോൾ നമ്മൾ അറിയാണ്ട് തന്നെ നമ്മൾ ഇന്ദ്രിയങ്ങൾ സന്തോഷിക്കും. അപ്പൊ ഇന്ദ്രിയങ്ങൾ സന്തോഷിക്കുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ സന്തോഷിച്ചതിന് തുല്യമായിട്ട് മാറിയത്. നമ്മളെ സന്തോഷം എന്ന് പറഞ്ഞത് എന്താണ്, നമ്മൾ വേറെ രീതി ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളെ സന്തോഷം, നമ്മുടെ ഇന്ദ്രിയങ്ങൾ സന്തോഷിക്കും. സന്തോഷത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്നാണ് ഭൗതിക ലോകത്തില് സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ഗുണങ്ങള്, പിന്നെ ഇന്ദ്രിയങ്ങള്, പിന്നെ മനസ്സ്, പിന്നെ ബുദ്ധി, പിന്നെ ആത്മാവ്, ഇങ്ങനെയാണ് പറയുന്നത്. അപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങളെ ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ ഭഗവാനിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ സന്തോഷിക്കുമ്പോൾ എന്താണ്, ഓട്ടോമാറ്റിക് ആയിട്ട് ഇന്ദ്രിയങ്ങൾ സന്തോഷിക്കപ്പെടുമ്പോൾ മനസ്സും സന്തോഷിക്കും, അതിനനുസരിച്ച് ബുദ്ധിയും, അതനുസരിച്ച് ആത്മാവും സന്തോഷിക്കും. അതാണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. അതാണ് ആ സ്റ്റെപ്പാണ് അതിൽ പറഞ്ഞത്, ഭക്തിയിലേക്കുള്ള ആ സ്റ്റാർട്ടിംഗ് ആണ് പറഞ്ഞത്. അപ്പൊ നമ്മള് ഭൗതികതനെ വിടണം. അതിന് ഭൗതികതയിലാണ് ഈ ത്രിഗുണങ്ങളൊക്കെ ഉള്ളത്. അവിടുന്ന് കട്ട് ചെയ്തിട്ട് ഇന്ദ്രിയങ്ങളെ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് മാറ്റുമ്പോ ആ ഭഗവാന് സന്തോഷം കിട്ടുമ്പോ ഇന്ദ്രിയങ്ങൾക്കും സന്തോഷം കിട്ടും. അപ്പൊ ഇന്ദ്രിയത്തിന് സന്തോഷം കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക് തിരിച്ച് നമുക്ക് ആത്മാവിലേക്ക് കണക്ട് ആവും, ആത്മാവും സന്തോഷം വരും. അപ്പൊ ഇന്ദ്രിയത്തിനെ നമ്മൾ ഡൈവേർട്ട് ചെയ്യണം. അതാണ് ശരിക്കും ഭക്തിയോഗത്തിൽ നമ്മൾ പഠിക്കുന്നത്. കാരണം നമ്മൾ എല്ലാ കാര്യങ്ങളും ഭഗവാന് സമർപ്പിക്കണം. അതാണ് ഇതിൽ പറയുന്നത്. അടുത്ത ശ്ലോകം. പാപമേവശ്രേയ തസ്മാൻ ഹതന്ന തസ്മാനർഹ വയം ഹന്തും ദ്രാസരാഷ്ട്രൻ സംബന്ധവാൻ സ്വജനം ഹി കഥാ ഹദ്ദോ സുഖീന സ്വാമ്യ മാധവ. ആക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രന്മാരെ, പുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമുക്ക് ഉചിതമല്ല, അല്ലയോ മാധവ. സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്, ഞങ്ങൾ എങ്ങനെ സുഖിക്കാൻ കഴിയും? വീണ്ടും അർജുനന്റെ ആ വിലാപം, അതാണ് ഇതിൽ സംഭവിക്കുന്നത്. കാരണം ഇവരൊക്കെ കൊല്ലാൻ അർജുനന് സാധിക്കുന്നില്ല. അപ്പൊ അതിനു വേണ്ടി ഒരു മുട്ടുനായങ്ങൾ എന്ന് പറയില്ലേ, അതിന് പറയുന്നത് ശരിക്കും. അത് അർജുനൻ പിന്നെ ഭഗവാൻ അത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പൊ വീണ്ടും അർജുനന്റെ ആ വിഷമങ്ങളാണ് അർജുനൻ പറഞ്ഞത്. പക്ഷെ ഇത് കറക്റ്റായിട്ട് അർജുനന് അറിയാം, ഇതൊന്നും ഇവരെ കൊല്ലുന്നോണ്ട് പാപം ഉണ്ടെങ്കിലും അർജുനൻ അറിയാം പാപമില്ല. കാരണം ബന്ധുമിത്രാദികൾ ആരണം കൊണ്ടാണ് അർജുനൻ അത്ര കരുണ വരുന്നത്. പക്ഷെ ഇവരെ കാട്ടായം, അവരെ പ്രവർത്തിക്കനുസരിച്ച് ഇവർ വധിക്കപ്പെട്ടതാണ്, അത് വധിക്കപ്പെടേണ്ടവരാണ്. അതാണ് ഇതിൽ പറയുന്നത്. വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് വിഷം കൊടുക്കുന്നവർ, വീടിന് തീ വയ്ക്കുന്നവർ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവർ, സ്വത്ത് കൊള്ളയടിക്കുന്നവർ, ഭൂമി കയ്യേറുന്നവർ, അന്യന്റെ ഭാര്യ അപഹരിക്കും, ഇതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ തന്നെ അവര് വധിക്കപ്പെടാം. അതാണ് വൈദിക പ്രമാണങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ഇവരെ സംബന്ധിച്ച്, ദുര്യോധനാദികളെ സംബന്ധിച്ച് ഈ 6 അവർ ചെയ്തിട്ടുള്ളതാണ് അല്ലെ. വിഷം കൊടുക്കണമെന്ന് അറിയാം, വീടിന് തീ വയ്ക്കുന്നതൊക്കെ അറിയാം നമുക്ക്. അപ്പൊ അതൊക്കെ ഇവരെല്ലാതും ചെയ്തിട്ടുള്ള. അപ്പൊ ഇവര് വധിക്കപ്പെടുന്നോണ്ട് ഒരു ഇതില്ല. പക്ഷെ എന്നിരുന്നാലും അർജുനന്റെ ആ വിഷമം, എത്ര തെറ്റ് ചെയ്താലും ഒരു ഭക്തനെ സംബന്ധിച്ച് ആ ശത്രുവിനോടുള്ള മമത, അത് നമ്മൾ ഇന്ത്യൻ കൾച്ചറിൽ നമുക്കത് ഉണ്ടായിട്ട് കാണാൻ കഴിയും. അതൊക്കെ ഇതിനോടൊക്കെ ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ ഭക്തിയിലേക്ക് പോകുമ്പോ പക്ഷെ നമ്മൾ അത്രയും കരുണായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്. അതിന് കരുണയിൽ കൂട്ടും ഭഗവാൻ. ഭഗവാൻ എന്ന് പറയുമ്പോൾ കരുണയാണല്ല, അതിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്, ബാക്കിയെല്ലാങ്ങളല്ല. അപ്പൊ അതാണ് ഇതിന്റെ ഭക്തൻ എന്ന് പറയുമ്പോൾ
അത്രയും നമ്മളെ മനസ്സ് വളരെ ഫ്രീ ആയിക്കൊണ്ടിരിക്കും. അതാണ് നമ്മളെ പ്രോബ്ലം. ഭക്തരെ സംബന്ധിച്ച് ഉള്ള വേറെ ഭൗതികതയെ സംബന്ധിച്ച് ഭക്തനെ കമ്പയർ ചെയ്യുമ്പോൾ അവർ വളരെ സിമ്പിൾ ആയിരിക്കും. അതല്ല നമ്മൾ വലിയ ആചാര്യന്മാർ അവരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പ്രവൃത്തിയും ജീവിതവും ലൈഫ് സ്റ്റൈലും അവരുടെ ചിന്താഗതിയും എന്തെല്ലാം ഡിഫറെന്റ്, നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല അവർ ചെയ്ത്. അവർ വെറും 2 ഡ്രസ്സും ആയൊരു ചിലപ്പോൾ 1-2 ഡ്രസ്സ് ഇട്ടും. ഇപ്പം പ്രഭാതസ്വാമികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ 20 വർഷവും ഒറ്റ 2 ഡ്രസ്സുമല്ലാണ് അവർ നിന്നിട്ടുള്ളത്. അപ്പൊ നമുക്കൊന്നും ചിന്തിക്കാനേ പറ്റില്ല അല്ലെ, കാരണം അത്രയാണ് അതിന്റെ അത്രയും ലളിതമായിട്ടുണ്ട്. അപ്പൊ അവർക്ക് അവരെ ചിന്താഗതി നമ്മൾ ചിന്തിക്കണതിലൊക്കെ അപ്പുറത്താണ്. അപ്പൊ അത്ര ഒരു ഭക്തന്റെ ആ ഒരു ലെവലാണ് നമ്മൾ അത് മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം, അടുത്ത 37-38 കൂടിയാണ്. യഥാ പദ്യതേന പശ്യന്തി ലോകോപഹത ചേതസാ കുലക്ഷയം കൃതം ദോഷം മിത്രദ്രോഹ ച പാതകം കഥം ന ജേയമസ്മാഭി പാപസ്മനാത്മിവർത്തിതം കുലക്ഷയം കൃതം ദോഷം പ്രപശ്യതിർജനാർദ്ദന. ജനാർദ്ദന, ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോടും പൊരുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുകളെ കുറിച്ചുള്ള നമ്മൾ ഈ പാപകർമ്മങ്ങൾ എന്തിനു വ്യാപൃതരാവണം. വീണ്ടും അർജുനന്റെ ട്രാക്ക് മാറ്റണം. കാരണം ഇവരൊക്കെ ഇതൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അർജുനൻ അറിയാം. അപ്പൊ ഇവര് വധിക്കപ്പെട്ടാലും പ്രശ്നമില്ല, പക്ഷെ അർജുനൻ അത് ചെയ്യാനും പറ്റുന്നില്ല. അപ്പൊ അർജുനൻ പറയുന്നു, വേറെ രീതിയിൽ അർജുനൻ പറയുന്നത്, ഇവരൊക്കെ വധിക്കപ്പെട്ടാൽ കുലക്ഷയത്തിനെ പറ്റിയാണ് അടുത്തത് അർജുനൻ പറയുന്നത്. കുലക്ഷയത്തിൽ, അതായത് നമുക്ക് ഒരു കാര്യം ചെയ്യാൻ ഇഷ്ടമില്ല, അപ്പൊ അതിനു വേണ്ടി നമ്മൾ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞുണ്ടാക്കും അല്ലെ എന്ന് പറഞ്ഞ പോലെ അർജുനൻ അറിയാം അവര് വധിക്കപ്പെടേണ്ടവരാണെന്നൊക്കെ അറിയാം, പക്ഷെ അതിന് അർജുനൻ അത് ചെയ്യാൻ കഴിയുന്നില്ല. അതിന് ഭക്തരെ സംബന്ധിച്ചുള്ള പ്രത്യേകത, അവർ ചെയ്താൽ തെറ്റാണെന്ന് അറിയാം, പക്ഷെ നമ്മളെ വഴക്ക് പറയാനോ അവരെ അതൊന്നും നമുക്ക് ആ മനസ്സ് നമുക്ക് വരില്ല. അതാണ് അർജുനന്റെ കാര്യം. സിമ്പിൾ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് ഇവിടെ സംഭവിക്കണം. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്, ഈ ശ്ലോകങ്ങളിലൊക്കെ മനസ്സിലാക്കേണ്ട ഒരു ഭക്തന്റെ അവസ്ഥ എന്തായിരിക്കണം. ഇങ്ങനത്തെ വ്യക്തികളെയാണ് നമ്മൾ ഭക്തൻ എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ഭക്തരാണ്, പക്ഷെ ഭക്തന്റെ പല ലെവലുണ്ട്. പ്യുവർ ഡിവോട്ടീസ് എന്നൊക്കെ പറയുമ്പോൾ പറയില്ല, ഭക്തൻ നമ്മൾ സാധാരണ എപ്പോഴും പറയും ഭക്തൻ. ഈ ഭക്തൻ എന്ന് പറയുന്നതിന്റെ ഡെഫിനിഷൻസ് ആണ് ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഈ ശ്ലോകങ്ങളിൽ കൂടെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതൊന്നും ഇത്രയും കാര്യങ്ങൾ അറിയാം, അത്രയും തെറ്റാണ് ദുര്യോധനൻ ചെയ്തിട്ടുള്ളതെന്നൊക്കെ അറിയാം, പക്ഷെ എന്നിട്ടും വീണ്ടും അതിനെ ഇങ്ങനെ പറഞ്ഞ് ഭഗവാനെ കൊണ്ട്, കാരണം ഭഗവാനെ കൊണ്ട് സമ്മതിപ്പിക്കണം അർജുനെ കൊണ്ട്. കാരണം അർജുനന് ഇത് ചെയ്യാൻ പറ്റില്ല, ഭഗവാൻ പറയണം ശരി എന്നാ ശരി നമുക്ക് യുദ്ധം നിർത്താന്ന് പറയണം. ആ ലെവലിലേക്ക് പറഞ്ഞു കൊണ്ടുപോകണം അർജുനൻ. അതാണ് ഇതില് നമുക്ക് കാണേണ്ടത്. വെല്ലുവിളിയെ ദുഷ്കർമ്മങ്ങളെ പറ്റി മറ്റ് കക്ഷികൾ പൂർണ്ണമായും ഗ്രഹിച്ചിരിക്കില്ലെന്ന് അദ്ദേഹം വിചാരിക്കുന്നു. അർജുന ദുഷ്ഫലങ്ങൾ മുഴുവൻ കാണുന്നുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിന് വെല്ലുവിളി സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം മറ്റുള്ളവർക്ക് അറിയില്ല, അതാണ് പറയുന്നത്. ദുര്യോധന മറ്റുള്ള വ്യക്തികൾക്ക് ഇതിന്റെ ബലം ഇതായിരിക്കുന്ന അവർക്ക് അറിയില്ല, പക്ഷെ അർജുനന് അത് അറിയാം. അതാണ് അർജുനന് അവരെ വെല്ലുവിളി സ്വീകരിക്കാൻ കഴിയില്ല. ഇപ്പൊ നമ്മൾ അറിയില്ല, ഒരു വലിയ കംപ്ലീറ്റ് മിഷൻ ഗണ്ണും വെച്ചിട്ട് ഒരാൾ വടിയും കൊണ്ടുവന്നാലുള്ള ഡിഫറൻസ് എന്തായിരിക്കും. അപ്പൊ അതേപോലെ തന്നെയാണ് അർജുനന് അതറിയാം, ഇവര് കൺഫേം ആണ്, പക്ഷെ അപ്പൊ അവര് മരിക്കപ്പെടുന്ന ഉറപ്പാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് വെല്ലുവിളി സ്വീകരിക്കാത്തത്. പിന്നെ അതേപോലെ തന്നെ ഭീഷ്മാചാര്യര് ശിഖണ്ഡിന്റെ ഇത് വരുമ്പോ നമുക്കറിയാവുന്ന കഥയാണല്ലോ. കാരണം അവര് അത്ര സിമ്പിൾ ആയിട്ടുള്ള ആൾക്കാരെ, വലിയ വ്യക്തികൾ അത് കൺസിഡർ ചെയ്യില്ല. അവരെ ഓപ്പോസിഷൻ നമുക്കൊരു ഈക്വൽ ആയിട്ട് വരണം, എന്നാലേ അവര് വില്ലാളി വീരൻ എന്നുള്ള പറയുള്ളൂ, അല്ലാത്തവരെ പിന്നെ അങ്ങനെ പറയില്ലല്ലോ. ഇത് തന്നെയാണ് അർജുനൻ ഈ ലെവലിലാണ് പറയുന്നത്. കാരണം ഇവരൊക്കെ വധിക്കപ്പെടും, അപ്പൊ അത് തെറ്റാണ് എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നതാണ്. അത് ശരിക്കും അർജുനൻ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും എന്നെ യുദ്ധത്തിൽ നിന്ന് മാറ്റിത്തരണേ, അതിന് വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ് ശരിക്കും. കാരണം അർജുനൻ അത് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഇരുവശത്തും ചിന്തിച്ചു നോക്കി അർജുനൻ യുദ്ധം ചെയ്യേണ്ടെന്ന് തീരുമാനിക്കുകയാണ്. ഇങ്ങനെ ആലോചിച്ചിട്ട് ലാസ്റ്റ് അങ്ങനെ എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റൂല എന്നുള്ള അവസ്ഥയിലേക്ക് അർജുനൻ പോവുകയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പൊ കുലക്ഷയത്തുമൊക്കെ കയറി പിടിച്ചിരിക്കുകയാണ്. കുലക്ഷയമേ പ്രണിശന്തി കുലധർമ്മ സനാതന ധർമ്മേ ദഷ്ടകുലം കൃഷ്ണി സനാതന ധർമ്മേ നഷ്ടേ കുലകൃഷ്ണ അധർമ്മോ അഭിഭവ്യത.
വംശം നശിക്കുന്നതോടുകൂടി ഏറെക്കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിന് ശേഷിക്കുന്നവർ അധാർമ്മ്യമായ കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. അപ്പൊ അടുത്ത പോയിന്റ് വീണ്ടും അർജുനൻ പറയുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുലം തന്നെ നശിക്കുമ്പോൾ എന്താണ് അവിടെ അധർമ്മം വീണ്ടും വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞു കൊടുക്കാനോ പ്രവർത്തിക്കാനോ ആരും ഉണ്ടാവില്ല. അങ്ങനെ ധർമ്മം നശിക്കും, വംശത്തിന് ശേഷിക്കുന്നവർ അധാർമ്മ്യ കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. അപ്പൊ എന്താണ് ശരിയാണ് എന്താണ് തെറ്റെന്ന് പറഞ്ഞു കൊടുക്കാൻ മുതിർന്നവർ ആരും ഉണ്ടാവില്ല. അപ്പൊ അത് പ്രശ്നമാവും. അതുകൊണ്ട് ഇവരെ വധിക്കാൻ പറ്റില്ല. അതായത് നമ്മുടെ കുലം തന്നെ നശിച്ചു പോകുന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരണം. അതാണ് ജനനം മുതൽ മരണം വരെ തുടരുന്ന ശുദ്ധീകരണ പ്രക്രിയ തലമുതിർന്നവരുടെ ചുമതല നടത്തുന്നു. അവരെല്ലാം മൃതി അടഞ്ഞാൽ ശുദ്ധീകരണത്തിനുള്ള വേണ്ടിയുള്ള കുടുംബ ആചാരങ്ങൾ നിലച്ചേക്കാം. അപ്പൊ നമുക്കറിയാം, നമ്മളിപ്പോ ഇന്ത്യൻ കൾച്ചർ എവിടെയാണെങ്കിലും നമുക്കൊരു ഇതുണ്ട്, ഒരു ഫോളോ ഉണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ വരുന്ന പോലെ അതാണ് പറഞ്ഞ കുലത്തിന് ഒരു ധർമ്മമുണ്ട്, കുലധർമ്മങ്ങളുണ്ട്. ആ ധർമ്മം തന്നെ ചെയ്യാൻ പറ്റില്ല. അത് പറഞ്ഞു കൊടുക്കേണ്ട വ്യക്തികൾ തന്നെ മരണപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ അതാണ് അത് പറഞ്ഞത്. ശേഷിച്ച് ഇളം തലമുറയ്ക്ക് അധാർമിക സ്വഭാവം കൈകൊള്ളുകയും അങ്ങനെ ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. അപ്പൊ അങ്ങനെ അർജുനനെ വീണ്ടും ഭഗവാനോട് അങ്ങനെ പറഞ്ഞു. അപ്പൊ അവർക്കുണ്ടാവുന്ന ആ ആത്മീയ മുക്തിക്കുള്ള തടസ്സം ഞാൻ നിൽക്കല്ലേ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഊരണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനു വേണ്ടിയാണ് അർജുനൻ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല. അപ്പൊ അവരൊക്കെയാണല്ലോ തുടക്കക്കാര്, അത് മുതിർന്ന വ്യക്തികൾ. അപ്പൊ അവരൊന്നും വധിക്കാൻ പാടില്ല. ഇതൊക്കെ അർജുനൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. കൃഷ്ണ എന്നീ ഇത്രയും പറഞ്ഞ ശ്ലോകത്തില് നിങ്ങൾക്ക് എന്താ മനസ്സിലായെന്നൊന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു. 4 മണിയായി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ അത് പറയാ, അല്ലെങ്കിൽ എന്താ പറഞ്ഞത് ഇന്ന് എന്താ മനസ്സിലായെന്ന് പറയാ. ഒരു ശുദ്ധ ഭക്തന്റെ ക്വാളിറ്റി അർജുനൻ എങ്ങനെയാണ് പ്രസന്റ് ചെയ്യുന്നത്? അർജുനിൽ കൂടെ നമുക്ക് എന്താ മനസ്സിലാവും? ഒരു ശുദ്ധ ഭക്തന് ഉണ്ടാവേണ്ട മിനിമം ക്വാളിറ്റി എന്താണ് എന്നാർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഹരേ കൃഷ്ണ പ്രഭുജി. ദയ, കാരുണ്യം, അതാണ് ബേസിക്. നമുക്ക് ആ കാരുണ്യാണ് ഇതിൽ നമ്മൾ പറയുന്നത്. ഒരു ഭക്തന്റെ ഏറ്റവും ക്വാളിറ്റി എന്ന് പറയുന്നത് കാരുണ്യാണ്. അതാണ് നമ്മൾ ദയ, അതൊക്കെ അതിന്റെ ഒരു ഇതാണ്. വേറെ എന്തെങ്കിലും ഉണ്ടോ പോയിന്റ്സ്? ഭഗവത് സ്മരണ എപ്പോഴും ഉണ്ടാവും. ഭഗവത് സ്മരണ ഉണ്ടാവണം. ഒരു ഭക്തനാകുമ്പോൾ ഭഗവത് സ്മരണ ഉണ്ടാവും. പിന്നെ ഇവര് അർജുനൻ വിജയിക്കുന്ന അർജുനന് തോന്നാനുള്ള കാരണം എന്താ? ഭഗവാൻ അർജുനന്റെ കൂടെ ഉള്ളത് കൊണ്ട്. ഹരേഷ്ണ. പിന്നെ നമ്മളിപ്പോ പല ലക്ഷണങ്ങൾ കിട്ടില്ല അവര് ജയിക്കുന്നുള്ള. അതിന്റെ കാരണങ്ങളൊക്കെ 5-6 കാര്യങ്ങളുണ്ട്. 1-2 കാര്യങ്ങളൊന്നും പറയാൻ പറ്റുമോ? ഒന്ന്, ഭഗവാൻ അർജുനന്റെ കൂടെ ഉള്ളത് കൊണ്ട്. ഓക്കെ. പിന്നെ ആരെങ്കിലും പറയാൻ പറ്റും എന്തെങ്കിലും പോയിന്റ്സ്? വേറെ ഉണ്ടായാലും 3-4 പോയിന്റ്സ് പറഞ്ഞു. ഹനുമാൻ സ്വാമി ഉണ്ട്, രക്ഷാണ്, ലക്ഷ്മി ദേവി കൂടെ ഉണ്ട്. മോക്ഷത ഏകാദശി ദിവസമാണ്. പിന്നെ കുരുക്ഷേത്രമാണ് സ്ഥലം. പിന്നെ നമ്മളെ ഭഗവാന്റെ ശംഖന്റെ പേരെന്താ? പാഞ്ചജന്യം. പിന്നെ അർജുനന്റെയോ? ദേവദത്തം. ഓക്കെ. കുന്തിപുത്രൻ യുധിഷ്ഠിരന്റെ? അനന്ത വിജയം. ഓക്കെ. ഭഗവാന് ഋഷികേശൻ എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? ഇന്ദ്രിയങ്ങളെ ജയിച്ചവനായതുകൊണ്ട്. ഓക്കെ, വെരി ഗുഡ്. ഹരേഷ്ണ. പിന്നെ ഗുഡകേശൻ എന്ന് പറഞ്ഞ എന്താ ഉദ്ദേശം? ഗുഡകേശൻ ആരെ പറ്റിയാ പറഞ്ഞത്? ഗുഡകേശൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അർജുനനെ പറ്റി. അർജുനൻ. ഗുഡകേശൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഉറക്കിലും ഉണർന്നിരിക്കുമ്പോഴും എല്ലാം കൃഷ്ണൻ തന്നെ നാം. ഗുഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിദ്ര. ജയിക്കാൻ പറ്റിയത്. പിന്നെ നമ്മൾ ഈ വേദത്തിനനുസരിച്ച്, വേദപ്രമാണങ്ങൾ അനുസരിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ വധിക്കപ്പെടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവര് കുറെ കാര്യങ്ങൾ ചെയ്ത് വിട്ടിട്ടുണ്ടല്ലോ ഇവർക്ക് അഗനിസ്റ്റ്. അതിൽ 1-2 കാര്യങ്ങളൊന്ന് പറയാൻ പറ്റുമോ? ഓർമ്മയുണ്ടെങ്കിൽ.
അങ്ങയുടെ ഭാര്യയെ അപകരിക്കുന്നവത് അത് അത് അവരെന്താ ചെയ്തത് അങ്ങനെ? ഒരു ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം. ഓക്കെ ഓക്കെ, ഹരേ കൃഷ്ണ. പിന്നെ വിഷം കൊടുക്കുന്നവൻ, വീട്ടിൽ തീ അവൻ, ഓക്കെ പിന്നെ മാരകായുധങ്ങള് സൂക്ഷിക്കുന്നവര്, ഓക്കെ അന്യരുടെ മുതൽ ആഗ്രഹിക്കുന്നവര്, ഓക്കെ ശരി. ഓക്കെ അങ്ങയുടെ ഭാര്യ ഓക്കെ, അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ, വളരെ നന്ദി. കാരണം നമ്മൾ ശ്രദ്ധിച്ചിരിക്കുമ്പോൾ നമുക്ക് ഇനി ഇങ്ങനെ ഇതൊക്കെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഇനി 2-ാം അധ്യായം 3-ാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ ശരിക്കും ഭഗവത് ഡീപ്പായിട്ട് പോകും. അപ്പൊ അതിൽ കുറെ പോയിന്റ്സുകൾ വളരെ ശ്രദ്ധിച്ചിരിക്കേണ്ട പോയിന്റ്സുകളാണ്. ഞാൻ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചല്ല, അതിന്റെ ആൻസർ നിങ്ങൾ ലാസ്റ്റ് ആകുമ്പോഴേക്കും പറഞ്ഞു തരണം. ഞാൻ കർമ്മം ചെയ്യണില്ല, പക്ഷെ കർമ്മബലം എനിക്ക് കിട്ടണം, അതെങ്ങനെ കിട്ടുക? അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ജ്ഞാനയോഗത്തിലൊക്കെ വരുന്നത്. നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം നമുക്ക്. ബൈ. വാഞ്ചകൽപതരൂപച്ച കൃപാസിന്ധ്യവച്ച പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ ആനന്ദകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്, പ്രഭു ആദിക്ക് ജയ്, ഗുരുദേവ്ക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അടുത്ത ക്ലാസ്സിൽ കാണാം നമുക്ക്. ഓക്കെ, താങ്ക് യു. എല്ലാവരും ഒരു 5 മിനിറ്റ് മുന്നേ കയറാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് കറക്റ്റ് ടൈമിന് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. പലരും ലേറ്റ് ആവുന്നുണ്ട്, അതായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കറക്റ്റ് 3 മണിക്ക് തന്നെ കയറണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.